ചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതി കി ജയ, ഗുരുദേവ് കി ജയ, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിപ്പോ ഇന്നലെ നമ്മള് എത്രാം ശ്ലോകം വരെ എടുത്തത്? 23 തൊട്ട് എടുക്കണം. 23. ഓക്കെ. ഇത് നമുക്ക് പല യുഗങ്ങളെ പറ്റി ഉണ്ടല്ലോ, അതൊന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ നമുക്ക് അത് പറഞ്ഞിട്ട് നമുക്ക് ശ്ലോകങ്ങളിലേക്ക് കടക്കാം. അത് വിട്ടുപോകാൻ നമുക്കറിയാം എത്ര യുഗം ഉണ്ടെന്ന് അറിയാം. നമുക്കറിയാലോ എത്ര യുഗം ഉള്ളത്? 4 യുഗം. ഏതൊക്കെയാണ് 4 യുഗങ്ങള്? സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം അല്ലെ? ഓക്കെ. അതിന് ശരിക്കും അതിനൊരു കാലഘടനയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയെന്ന് അറിയാം ആരെങ്കിലും? 42 ലക്ഷം. 4,32,000. ഇപ്പൊ നടക്കുന്ന ഏത് യുഗാണ്? കലിയുഗം. അപ്പൊ ലാസ്റ്റ് ആണ് കലിയുഗം വരുന്നത് അല്ലെ? ഇപ്പൊ കലിയുഗത്തിൽ 4,32,000 വർഷം കലിയുഗത്തിന്റെ സമയം എന്ന് പറഞ്ഞത്. ആ കലിയുഗത്തിന്റെ ഏകദേശം ഒരരട്ടി സമയമായിരിക്കും ഏത് ദ്വാപരയുഗത്തിന് പറയുന്നത്. ഏത് ഇരട്ടി ഉണ്ടാവും. അതായത് 4,32,000 ഇൻറ്റു 2 അത്രയും വരും ശരിക്കും എന്താ ഒരു ദ്വാപരയുഗം എന്ന് പറഞ്ഞത്. അതായത് 4,32,000 ഇൻറ്റു 2 എന്ന് പറയുമ്പോ ഏകദേശം 8,64,000 വർഷമാണ് ശരിക്കും. 64,000 വർഷമാണ് ദ്വാപരയുഗത്തിന് വരുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് അതിന് മുന്നത്തേതാണ് ത്രേതായുഗം. ത്രേതായുഗം പറയുമ്പോ 4,32,000 ഇൻറ്റു 3 അപ്പൊ ഏകദേശം എത്ര വരും? 12,20,000 സംതിങ് വരും അല്ലേ?
അതാണ് ശരിക്കും അത് 3 ഇരട്ടി 4,32,000 ഇൻറ്റു 3 അതാണ് ശരിക്കും ഏതാണ് ത്രേതായുഗം. പിന്നെ കാൽക്കുലേഷൻ ഇതിലുണ്ടായിരുന്നു. ഞാൻ ഒരു സെക്കൻഡ് ഞാൻ നോക്കട്ടെ, ഇതിലുണ്ട്. ഞാൻ കാൽക്കുലേഷൻ വെച്ച് തന്നെ കറക്റ്റ് പറഞ്ഞുതരാം. 12,96,000. 12,96,000. 12,96,000 ആണ് ഏതാ യുഗം? ത്രേതായുഗം. ത്രേതായുഗത്തിന്റെ. പിന്നെ അടുത്തത് അടുത്തേതാ? അതിന് മുന്നത്തെ സത്യയുഗം. സത്യയുഗത്തിന്റെ എത്രയാ? 4,32,000 ഇൻറ്റു 4. ഓക്കെ, 4,32,000 ഇൻറ്റു 4. അപ്പൊ എത്ര പേര് ഏകദേശം? 16 ലക്ഷം 17 ലക്ഷം 17 ലക്ഷത്തി വരില്ലേ? 17 ലക്ഷത്തി 20 എത്ര വരും? കാൽക്കുലേറ്റ് ചെയ്തോ. ഇരുപത്തി 17 ലക്ഷത്തി എത്ര വരും? 17,28,000 വർഷം വരും. ഏതിന്? സത്യയുഗത്തിന്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്താ പറഞ്ഞത്? 4,32,000 വർഷം കലിയുഗത്തിന്. പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടല്ലേ? സിഗ്നൽ ഡിസ്റ്റർബൻസ് ഇല്ലല്ലേ? ആ, പിന്നെ അടുത്തത് ഞാനൊന്നുകൂടെ പറഞ്ഞോട്ടെ. ഇനി ഞാൻ പറഞ്ഞോട്ടെ. ഹരേഷ്ണ, ഞാൻ എന്റെ വീഡിയോ ഒന്ന് ഓഫ് ചെയ്യാൻ, ചെറിയ ഡിസ്റ്റർബൻസ് വരുന്ന പോലെ തോന്നുന്നുണ്ട്. 4,32,000 വർഷം ഏതിനാ? നമ്മൾ സ്ക്രീൻ കാണുന്നില്ലേ നിങ്ങൾക്ക്? കലിയുഗം. 4,00,000 സ്ക്രീൻ കാണുന്നില്ലേ? ഷെയർ ചെയ്തപ്പോ സ്ക്രീനിലുണ്ട്. വലുതാക്കിയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ 4,32,000 വർഷമാണ് ഏതാ? കലിയുഗം. അതിന്റെ ഇരട്ടിയാണ് ദ്വാപരയുഗം, അതായത് 8,64,000 വർഷം. മനസ്സിലായി? അപ്പൊ 4,32,000 ഇൻറ്റു 2 8,64,000 വർഷമാണ് ദ്വാപരയുഗത്തിന്റെ സമയം. പിന്നെ 4,32,000 ഇൻറ്റു 3 അത് 12,96,000 വർഷമാണ് ത്രേതായുഗത്തിന്റെ കാലക്രമം. പിന്നെ 4,32,000 ഇൻറ്റു 4 17,28,000 വർഷമാണ് ഏത്? സത്യയുഗം. സത്യയുഗം. അപ്പോ ഇതെല്ലാം കൂടെ കൂട്ടി നീക്കാം നമ്മള്. ഇതെല്ലാം കൂടെ അത് 4,32,000 പ്ലസ് 8,64,000 പ്ലസ് 12,96,000 പ്ലസ് 17,28,000 കൂട്ടുമ്പോ നമുക്ക് 43,20,000 വർഷം വരും. ഇൻറ്റു 1000 അതാണ് ബ്രഹ്മാവിന്റെ പകല്. അതിനാണ് നമ്മള് കൽപ്പം, നമുക്ക് കേട്ടിട്ടുണ്ടല്ലേ കൽപ്പം എന്ന് പറഞ്ഞത് ബ്രഹ്മാവിന്റെ ഒരു പകലാണ്. അപ്പൊ എന്താണ് ഈ യുഗങ്ങൾ? ഇതിന് 4 യുഗങ്ങളോളം കൂടുമ്പോഴാണ് ചതുർയുഗം എന്ന് പറഞ്ഞത് അല്ലെ? 1 യുഗം, 2 യുഗം, 3 യുഗം, 4 യുഗം. അപ്പൊ ചതുർയുഗമായി. ആ ചതുർയുഗത്തിന് 1000 കൊണ്ട് 1000 ചതുർയുഗമാണ് ശരിക്കും ബ്രഹ്മാവിന്റെ ഒരു പകൽ. അപ്പൊ ആയുസ്, ബ്രഹ്മാവിന്റെ ആയുസ് നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ. അതേപോലെ തന്നെ രാത്രി ഉണ്ടാവുമല്ലോ, രാത്രി ഉണ്ടാവും ബ്രഹ്മാവിന്. അപ്പൊ അത് ഇൻറ്റു 2 അപ്പൊ എത്ര കിട്ടാൻ നമുക്ക്? 86 ലക്ഷത്തി സംതിങ് വരും. വലിയൊരു ഫിഗർ ആണ്, പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ഒരു ഫിഗർ കിട്ടും. അതേ ഇൻറ്റു ബ്രഹ്മാവിന് ഒരു ആയുസ് ഉണ്ടല്ല, ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 100 വർഷം. 100 വർഷമാണ് ബ്രഹ്മാവ്. അപ്പൊ ഇത് ഒരു ദിവസമായിട്ടുള്ളൂ. ഏത്? 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ പകല്. അതിനെയാണ് നമ്മൾ കൽപ്പം എന്ന് പറയുന്നത്. അതേ ഇൻറ്റു 2 ഇൻറ്റു 360. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഒരു വർഷം കിട്ടി. ബ്രഹ്മാവിന്റെ ആയുസ് കണക്ക് കിട്ടണം. നമ്മുടെ വർഷമായിട്ട് ബ്രഹ്മാവിന് എന്തോരം വർഷം ഉണ്ടെന്ന് നമ്മൾ നോക്കണം.
നമുക്കറിയാം നമ്മൾ ഏകദേശം 100 വർഷം ജീവിക്കും. അപ്പൊ ഏകദേശം ബ്രഹ്മാവിന്റെ ആയുസ് നമുക്ക് കണക്കൂട്ടിയെടുക്കണതാണ്. 360 എന്ന് പറയുമ്പോ വർഷം കിട്ടി. ഇൻഡു ബ്രഹ്മാവിന് 100 വയസ്സ് വരെ ജീവിക്കും. അപ്പൊ അങ്ങനെ കിട്ടുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു ഫിഗർ ആണ് എത്ര? 314 കോടി 311.04 ലക്ഷം കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. ഇത് നമുക്കൊരു ഏകദേശ ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇതാണ് അതിന്റെ കണക്ക്. അതായത് 4,32,000 വർഷമാണ് കലിയുഗം. 4,32,000 ഇൻറ്റു 2 8,64,000 അത് 4,32,000 ഇൻറ്റു 3 12,96,000 പിന്നെ 4,32,000 ഇൻറ്റു 4 17,28,000 അതെല്ലാം കൂട്ടാം. അങ്ങനെ അതിന് 1000 കൊണ്ട്, അപ്പൊ ഇതിന് ചതുർയുഗം എന്ന് പറയുന്നത്. അങ്ങനെ 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ പകല്, അതായത് കൽപ്പം. അങ്ങനെ രാത്രിയും പകലും ചേരുമ്പോ ഒരു ദിവസമായി ബ്രഹ്മാവിന്റെ. അങ്ങനെ അതിനെ 360 ഒരു വർഷം എന്ന് പറയുമ്പോ ഇൻറ്റു 360 ഇൻറ്റു 100. അപ്പൊ വലിയൊരു സംഖ്യ നമുക്ക് കണ്ട ഇതില് കാണാൻ നമ്മള് ഈ ഒരു വലിയൊരു സംഖ്യ കിട്ടണം. നമുക്ക് എണ്ണാനും അടക്കം പറ്റില്ല, അങ്ങനത്തെ ഒരു സംഖ്യ വരും. അതിന് നമ്മൾ എടുത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 311.04 ലക്ഷം കോടി വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞത്. അത് എന്ന് പറഞ്ഞത് ഭഗവാന്റെ ഒരു ശ്വാസം മാത്രമാണ്. അതും ഭഗവാന്റെ ശ്വാസം എന്ന് പറയുമ്പോ ഏത് ഭഗവാനാണ് വരുന്നത്? അതായത് കാരണോദായശായി വിഷ്ണു. 3 വിഷ്ണുവിനെ പറ്റി പറയുന്നുണ്ട്. ഭഗവാന്റെ ഫസ്റ്റ് ലെവലിൽ സ്റ്റാർട്ടിങ് ചെയ്ത് പിന്നെ കുറെ ഇറങ്ങി വരും. അങ്ങനെ പല പല വിസ്തരണങ്ങൾ. അതിൽ ഒരു വിസ്തരണത്തിൽ നിന്ന് വരുന്നത് സംഘർഷണമാണ്. അതിൽ വരുന്ന സെക്ഷനിൽ വരുന്നതാണ് ശരിക്കും എന്താണ് ഫസ്റ്റ് വരുന്നത്? കാരണോദായശായ വിഷ്ണു, ക്ഷീരോദായശായ വിഷ്ണു, ഗർഭോദായശായ വിഷ്ണു. ഈ കാരണോദായശായ വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നത്. അതായത് ഭഗവാൻ ശ്വസിക്കുന്ന സമയത്താണ് ഭഗവാന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ വരുന്നെന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മാണ്ടങ്ങളില് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ശ്വാസത്തിന് തുല്യമാണ്. ആ ഒരു ശ്വാസം എന്ന് പറയുന്നതാണ് 314. അതായത് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറഞ്ഞതും അതേപോലെ തന്നെ ഭഗവാന്റെ ഒരു ശ്വാസം എന്ന് പറയുന്നതും അതിന്റെ അളവ് നമ്മളെ വർഷത്തിന് വെച്ച് കണക്കൂട്ടി കഴിഞ്ഞാൽ 311.04 ലക്ഷം കോടി വർഷമാണ്. അത്ര ആയുസ് ബ്രഹ്മാവിനുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞാണത്. അതേപോലെ തന്നെ നമ്മൾ ഇതിലേറ്റവും രസകരമായിട്ടുള്ള വേറെ 2-3 പോയിന്റ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്. നമുക്കറിയാം നമ്മളെ ഭഗവത്ഗീതയിലാണ് 18 അധ്യായങ്ങൾ. നമുക്കറിയാം 18 ബന്ധപ്പെട്ട് അല്ലെങ്കിൽ 9 ബന്ധപ്പെട്ടിട്ട് പല കാര്യങ്ങളും നമുക്ക് ലിങ്ക് ഉണ്ടെന്ന് അറിയാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ വേണ്ട. 4,00,000 4 + 3 + 2 9, 8 + 6 + 4 18, 18 എന്ന് പറഞ്ഞാൽ 9, 1 + 2 + 1 + 2 + 9 + 6 18 9, 1 + 7 + 2 + 8 18 9. പിന്നെ അത് കൂട്ടുമ്പോ 4 + 3 + 2 9. പിന്നെ ലാസ്റ്റ് വരുമ്പോ അങ്ങനെ എല്ലാതും എടുത്തു കഴിഞ്ഞാൽ 9 വരണം. ഇത് ഒരു മാജിക് ഫിഗറാണ്. അപ്പൊ അത് നമ്മൾ ആലോചിക്കും. ഇതൊക്കെ ഒരു നമ്മൾ ചിന്തിക്കേണ്ടതിന് അപ്പുറത്തുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇത് മനസ്സിലായെന്ന് വിചാരിക്കും. ഇത് ക്ലിയർ ആയില്ലേ? ഇത് വല്ല ഡൗട്ട് ഉണ്ടോ ഇത്രയും പറഞ്ഞതില്? ലാസ്റ്റ് പറഞ്ഞെന്ന് പറഞ്ഞല്ലേ നമ്മളൊരു 9ന്റെ ഫിഗർ വരും. ഗുരുജി ഇതൊന്ന് സ്ക്രീൻ ഒന്ന് വലുതാക്കാൻ പറ്റുമോ? ഒന്നും സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ല. പറയണേക്കാൾ കൂടുതൽ സ്ക്രീൻ കണ്ടാൽ കുറച്ചും കൂടി മനസ്സിലായി. ഞാൻ നോക്കട്ടെ നമ്മുടെ സ്ക്രീൻ വല്ലാത്ത കഴിഞ്ഞാൽ ഇപ്പൊ കാണണ്ട. ഞാൻ ജസ്റ്റ് ഫിഗർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി സ്ക്രീൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും ചെറുതാ വലുതാക്കാൻ പറ്റുള്ളൂ പ്രഭു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സൽ ഷീറ്റിൽ ഞാൻ ജസ്റ്റ് ഒന്നേ കാൽക്കുലേഷൻ നമുക്ക് എടുക്കാൻ വേണ്ടി ഞാൻ ടൈപ്പ് ചെയ്തിട്ടുണ്ടാക്കിയാണുള്ളൂ. നമുക്ക് വലുതാക്കാൻ പറ്റും ഗുരുജി. ഇങ്ങനെ നമ്മളെ സ്ക്രീൻ വലുതാക്കാൻ പറ്റും. ക്ലിക്ക് ചെയ്തിട്ട് വലുതാക്കാം. അതിന് ടച്ച് ചെയ്തിട്ട് സ്ക്രീനുമേ നമ്മളെ മൊബൈൽ സ്ക്രീൻ ടച്ച് ചെയ്തിട്ട് അത് തന്നെ ഇങ്ങനെ കാട്ടിക്കഴിഞ്ഞാൽ അത് വലുതാവും. സോമും എന്നും ഔട്ടും ചെയ്യാം. അപ്പൊ ഇത് ക്ലിയർ ആയില്ലേ?
അത് ബ്രഹ്മാവിന്റെ ആയുസിനെ പറ്റി ക്ലിയർ ആയില്ലേ? പിന്നെ ഏത് അത് മാജിക് ഈ- ഫിഗർ 9. പ്രഭുജി ആ, ലാസ്റ്റ് ഈ വരുന്ന 9 9ന്റെ ഫിഗറുകളെ ആ കുറിച്ച് 9 നമ്മൾ ഇതിൽ കുറെ കാര്യങ്ങൾ നമ്മൾ 9 കണക്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം 18ഉം 9ഉം ഭയങ്കര ഒരു ഡിവൈൻ നമ്പർ ആണ്. അപ്പൊ അതിൽ വരുന്നതാണ്, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതാണ്. ഇപ്പൊ 4 + 3 + 2 അല്ലെ, 4,32,000. 32. 4, 3, 2, 4ഉം 3ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 7ആയി, 7ഉം 2ഉം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 9ആയി. പിന്നെ 8ഉം 6ഉം 4ഉം, അപ്പൊ എത്ര? 8ഉം 6ഉം 14ആയി. 14 + 4 18ആയി. പിന്നെ 1 പിന്നെ 12,96. അപ്പൊ എത്രയായി അത്? അതും ഇതുകൂടെ കൂട്ടുമ്പോ 18 തന്നെ കിട്ടും. അപ്പൊ 1 + 2 3, 3 + 6 12, 12 + 6 18. പിന്നെ എത്രയാ? 172 1728. അപ്പൊ തന്നെ അതും ഇതുപോലെ തന്നെ എത്രയായി? 1 7 8, 8ഉം 2ഉം 10, 10ഉം 8ഉം 18. മനസ്സിലായോ? അപ്പൊ പിന്നെ 1ഉം 8ഉം കൂട്ടുമ്പോ 9 വന്നു. ഇത് ഇങ്ങനെ വരുന്നു. പിന്നെ ഇതെല്ലാം കൂടെ ഏതൊക്കെ ഫിഗർ എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു കൂട്ടിക്കഴിഞ്ഞാലും ലാസ്റ്റ് 18 തന്നെ കിട്ടും. മനസ്സിലായി? അപ്പൊ അത് ആ ഡിവൈൻ ഒരു പവർ നമ്പർ, കാരണം അതിലേക്ക് കൊണ്ടുപോയി എല്ലാതും അങ്ങനെ. നമുക്കറിയാം ഭഗവത 18 ഈവൻ ആ യുദ്ധം നടന്ന എത്ര ദിവസം നടന്നെന്ന് അറിയാം? നമ്മളെ 18 ദിവസം. അശ്വനികൾ എത്ര ഉണ്ടായിരുന്നു അതില്? 18. 18 അശ്വനികൾ. അങ്ങനെ പല കാര്യങ്ങളും 18ആയിട്ട് ലിങ്ക് ഉണ്ട്. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ 9ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്പർ എത്ര നമ്മൾ ചെയ്യുന്ന? 108 അല്ലെ? ശബരിമലയിലത്തെ 18 മലകള്, 18 അല്ല, പല പടികള്. അനവധി കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊന്നല്ല, ഇതില് നമ്മ ഭഗവതിൽ ഓരോ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ഇത് നമ്മ അറിയാത്ത കാര്യങ്ങളാണ്, നമുക്കറിയില്ല. ഇതിന്റെ പിന്നില് പല കാര്യങ്ങളും ഉണ്ട്. അതാണ് ഇത് നമ്മൾ പറയുന്നത്. നമുക്ക് അതാണ് ഫിസിക്കൽ വേൾഡും അതുപോലെ മെറ്റീരിയൽ വേൾഡും ഡിവൈൻ വേൾഡും അല്ലെങ്കിൽ സ്പിരിച്വൽ വേൾഡ് എന്ന് പറഞ്ഞ രണ്ടാണ്. ഇത് രണ്ട് കണക്ട് ആവില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ശബരിമലയിലും അങ്ങനെ 18 അല്ലേ വരുന്നത്? ശബരിമലയിൽ 18, അങ്ങനെ പല കാര്യങ്ങളും. പല ഈവൻ നമ്മളെ ഉപനിഷത്തുകള്, പുരാണങ്ങൾ 18. 18. ഇതിനൊക്കെ അതിന്റെ കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോ ജനറൽ ആയിട്ട് അപ്പൊ ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞാന്ന് മാത്രമേ ഉള്ളൂ. ഇത് ക്ലിയർ ആയില്ലേ? ഇതിൽ തന്നെ വേറെ ജസ്റ്റ് മന്വന്തരങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ? മന്വന്തരങ്ങള്, മനുവിന്റെ വർഷം ഒരു മനുവിന്റെ ഈ മന്വന്തരങ്ങൾ എന്ന് പറഞ്ഞത് 14 മന്വന്തരങ്ങൾ ഉണ്ടെന്ന് പറയുന്നു അല്ലെ? കേട്ടിട്ടില്ലേ? 14 അല്ലേ? 14 മന്വന്തരങ്ങൾ എവിടെ വരുന്നത്? ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തില് 14 മന്വന്തരങ്ങൾ വരും. അതായത് ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ബ്രഹ്മാവിന്റെ ഇടയ്ക്ക് കുറെ മനു ജീവിതങ്ങള്, മനുവിന്റെ ജീവിതങ്ങൾ ഉണ്ടാവും. ഒരു മനു കഴിയും, അടുത്ത മനു വരും. അങ്ങനെ എത്ര? 14 മന്വന്തരങ്ങള് ഉണ്ടെന്നാ പറയുന്നത് മനുവിന്റെ ജീവിതക്രമങ്ങൾ. അതായത് ഒരു നമുക്കറിയാലോ മന്വന്തരങ്ങൾ എന്ന് പറയുമ്പോൾ. അപ്പൊ 14 മന്വന്തരങ്ങളുണ്ട്. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രഭുജി, ഈ മന്വന്തരങ്ങളെ കുറിച്ച് ഒന്നും കൂടി വിശദമായി പറഞ്ഞാൽ നന്നായിരിക്കും കേട്ടോ. മന്വന്തരങ്ങൾ അല്ലെ? അതായത് നമുക്ക് 14 മന്വന്തരങ്ങളുണ്ട്. 14 മന്വന്തരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു വർഷത്തിൽ വരുന്നതാണ്. ഒരു ദിവസത്തില് 14 മന്വന്തരങ്ങൾ റിപ്പീറ്റ് ആവും. ഒരു ദിവസത്തില് 14 മന്വന്തരങ്ങൾ വരും. 24 മണിക്കൂർ. 24 മണിക്കൂർ. അതെന്തിനെ ബേസിക് ആക്കിയിട്ടാണ്? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതായത് അത്തരം മനുക്കള് ബ്രഹ്മാവിന്റെ ദിവസത്തിൽ കടന്നു പോകും. ഇപ്പൊ നമ്മള് ചന്ദ്രൻ 24 മണിക്കൂർ എന്ന് പറയുന്ന പോലെ, നമ്മൾ ഒരു മണിക്കൂർ എടുക്കും 24 എന്ന് പറയുന്ന പോലെ തന്നെ 14 മന്വന്തരങ്ങള്, 14 രാജവംശങ്ങൾ എന്ത് വേണമെങ്കിലും പറയാം. അങ്ങനെ കണക്ട് ചെയ്ത് പോവാതെ 14 മന്വന്തരങ്ങളുണ്ട്.
ഇപ്പൊ നമ്മളിതിൽ പറഞ്ഞ 4 യുഗങ്ങളുണ്ട്. പ്രഭുജി മന്വന്തരത്തിന്റെ നിർവചനം എന്താണെന്ന് മനസ്സിലാവാത്തത്, അതാ ആ ചോദിക്കുന്നത്. മന്വന്തരങ്ങൾ എന്ന് പറഞ്ഞാൽ മനുക്കള്, അതായത് ഒരേ പറഞ്ഞു വരുന്ന വെച്ച് കഴിഞ്ഞാല് ഒരേ മന്വന്തരത്തിൽ ഒരേ രാജാക്കന്മാരുണ്ടാവും. ഒരു മന്വന്തരന് ഒരു രാജാവും, പിന്നെ അടുത്ത മന്വന്തരന് അടുത്ത രാജാവും. അപ്പൊ ആളെ രീതിയിൽ ആ കാലഘട്ടം ആ രീതിയിലായിരിക്കും നടന്നുകൊണ്ടിരിക്കുക. ഈ മന്വന്തരം ഇപ്പൊ നടക്കുന്ന മന്വന്തരം ഉണ്ട്. മന്വന്തരന്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല, ആരെങ്കിലും ഓർമ്മയുണ്ടോ? ഇപ്പൊ നമ്മൾക്ക് 7ാമത്തെ മന്വന്തരമാണ് നടക്കുന്നത്. എന്താ സവർണി മന്വന്തരം. എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. അപ്പൊ അങ്ങനെ മന്വന്തരങ്ങളുണ്ട്. അപ്പൊ ഓരോ നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ മതി. രാജാക്കന്മാര് ഇപ്പൊ ഓരോ രാജാക്കന്മാരെ കാലഘട്ടം, മെയിൻ ആയിട്ടുള്ള രാജാക്കന്മാരെ കാലഘട്ടം, അതോടുകൂടി ആ മന്വന്തരം കഴിഞ്ഞു. അതായത് ഭഗവാന്റെ ലീലകളില് മന്വന്തര അവതാരങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഒരു മന്വന്തരത്തില് ഭഗവാൻ അവതരിച്ചിരിക്കും ഒരു കാലഘട്ടത്തിൽ. മന്വന്തര അവതാരങ്ങളുണ്ട്. മനസ്സിലാവുന്നുണ്ട്? ഞാൻ അതൊന്നും കൂടെ പ്രഭുവിനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നും കൂടെ വായിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരാം. അത് മനസ്സിലാക്കാൻ താല്പര്യമുണ്ട്. അത് എന്തോ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടില്ല. ഞാൻ അതൊന്നും കൂടെ ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലായി. പോയിന്റ് ക്ലിയർ ആയിട്ടില്ല. ഞാൻ അതൊന്നും കൂടെ ക്ലിയർ ആയില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ശരി പ്രഭുജി. ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മളെത്ര 22 അല്ലേ? 23 എടുക്കണം. 23. ഇത് ക്ലിയർ ആയില്ലേ? ബ്രഹ്മാവിന്റെ ആയുസിനെ പറ്റിയുള്ള കാര്യം ക്ലിയർ ആയില്ലേ? നമ്മുടെ അരമണിക്കൂർ പോയി സാറേ പ്രഭുജി. ബ്രഹ്മാവിന്റെ ആയുസിനെ കുറിച്ച് മനസ്സിലായി. ക്ലിയർ അല്ലേ? ഓക്കെ. അല്ല, അരമണിക്കൂർ മാതാജി അരമണിക്കൂർ പോയാലും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ. അതൊരു നേട്ടല്ലേ? ക്ലാസ് കഴിഞ്ഞിട്ട് കേട്ടാ മതിയായിരുന്നു. അത് ഞാൻ പറഞ്ഞ ഇത് നമ്മുടെ ഇത് ആദ്യം വരുന്നതാണ്. നമ്മള് ഈവൻ 4ാം അതീന്ദ്രിയ ജ്ഞാനത്തില് ആദ്യത്തെ പാട്ടിൽ തന്നെ വരുന്നതാണ്. നമ്മൾ സ്ലൈഡിൽ കാണില്ലേ? ത്രേതായുഗം, ദ്വാപരയുഗം. അപ്പൊ അത് കാരണം കൊണ്ടാണ് അത് എടുത്തില്ലേ. കാരണം വേറെ സ്ലൈഡാണ് നോട്ടീസ് ചെയ്തത്. ക്ലാസ് കഴിഞ്ഞിട്ട് വന്ന വീഡിയോയിൽ കാണും. ഓക്കെ. അപ്പൊ അത് നമുക്ക് നോക്കാം. ഇപ്പൊ നമുക്ക് എടുക്കേണ്ടത് 23 അല്ലേ? എന്തായാലും ഞാൻ ഒന്നും കൂടെ നോക്കിയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഉറപ്പിച്ചാൽ മതി നാളെ മറ്റന്നാളോ. ജസ്റ്റ് ഒന്ന് അറിയണ്ടേ എന്താണ് മന്വന്തരം, അതേപോലെ തന്നെ എന്താണ് യുഗങ്ങൾ, യുഗത്തിൽ എത്ര വർഷമുണ്ട് നമുക്കൊന്ന് അറിയണം. ഇപ്പൊ ശരിക്കും കലിയുഗം തുടങ്ങിയിട്ട് എത്ര വർഷമായി? 5 വർഷം. 5000 വർഷമായിരുന്നല്ലേ പറഞ്ഞ? 5000 വർഷം അല്ലെ? അതായത് ദ്വാപരയുഗം കഴിഞ്ഞു, ഭഗവാൻ തിരിച്ചു പോയി. അപ്പൊ അവിടെ നിന്നൊട്ടാണ് സ്റ്റാർട്ട് ആവുന്നത് ശരിക്കും. അത് ഇപ്പൊ 5000 വർഷത്തോളം ആയി കലിയുഗം തുടങ്ങി. 5025 മറ്റേ പറയണ തോന്നുന്നുണ്ട്. അങ്ങനെ എന്തോ സംശയം. അത് തന്നെ 5000 സംതിങ് വരും. അപ്പൊ സാർ ആലോചിച്ചാ മതി. ഇനി എത്ര വർഷം ബാക്കിയുണ്ട്? 4,32,000 അല്ല 4,27,000. അത്രയും ബാലൻസ് ഉണ്ട്. അത്രയും കെടുക്കാൻ. അതിൽ തന്നെ പറയുന്നത് 5000 തന്നെ 10,000 വർഷം വരെ നമുക്ക് ശരിക്കും ഇപ്പോഴത്തെ രീതിയിലെങ്കിലും നടന്നു പോകുള്ളൂ പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5000 വർഷം വരെയും ഇപ്പോഴത്തെ രീതിയിൽ. അത് കഴിഞ്ഞാൽ എല്ലാതും ഗംഗ പോവും. എല്ലാവരും തിരിച്ചു പോകുന്ന പറയുന്നത്. ദേവന്മാരൊക്കെ പോകുന്ന പറയുന്നത്. പിന്നെ ഒന്നും ഉണ്ടാവില്ല എന്നാ പറയുന്നത്. കൺസെപ്റ്റ് തന്നെ മാറിപ്പോകുന്ന പറയുന്നത്. അത്രയും ഡേഞ്ചറിലേക്കാ പോകുന്ന പറയുന്നത്. അപ്പൊ പറഞ്ഞു വരുന്നത് ഈ സമയം മാത്രമല്ല, കലിയുഗത്തിലെ ഒരു പർട്ടിക്കുലർ ടൈം ഇത്രേ ഉള്ളൂ നമുക്ക് ആത്മസാക്ഷാത്കാരം ചിന്തിക്കാനുള്ള മനസ്സേ വരുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതും ഉണ്ടാവില്ല എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. അതീന്ദ്രജ്ഞാനം 23ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് സ്ക്രീൻ ഒട്ടും കാണുന്നില്ല, വലിപ്പമാക്കിയ കൊള്ളായിരുന്നു. നോക്കട്ടെ. ശരിക്കും കാണുന്നുണ്ടല്ലോ.
പ്രഭുജി കാണാൻ പറ്റുന്നുണ്ട്. അവരെ സ്ക്രീൻ വലുതാക്കിയാൽ മതി എല്ലാവരും. മതി, കാണാൻ പറ്റുന്നുണ്ട്. പ്രഭുവിനെ കാണാൻ പറ്റില്ല. ഇപ്പൊ കാണുന്നുണ്ടല്ലോ. കാണുന്നുണ്ട്. കാണുന്നുണ്ട് പ്രഭുജി, കാണുന്നുണ്ട്. ഒന്ന് എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേഷ്ണ. അപ്പൊ നമ്മള് 23ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗതസംഖ്യസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസ്സ യജ്ഞായ ചരതാ കർമ്മ സമഗ്രം പ്രവീലീയതേ. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബന്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്നവരുടെ കർമ്മങ്ങൾ ദിവ്യതയിൽ വലയം പ്രാപിക്കുന്നു. അപ്പൊ എന്താണ്, നമുക്കറിയാം ഈ 3 ഗുണങ്ങൾ ഉണ്ട്. അതാണ് ശരിക്കും ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ തന്നെ ഈ 3 ഗുണങ്ങളാണ് സത്ത്, രജസ്, തമസ്. ഈ 3 ഗുണങ്ങളും ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ അത് മനസ്സിലാക്കണം. അതിന് ആ ഒരു ശ്ലോകം ഭഗവാൻ പറയുന്നുണ്ട്, ദേവി ഹേഷി ഗുണമയ മമമായ ദുരദ്ദയ എന്ന് പറയുന്നുണ്ട്. അതായത് എന്റെ തന്നെ സൃഷ്ടിയായ ആര്, ബഹിരംഗ ശക്തി പ്രകൃതി, ആ പ്രകൃതിയെ അതിക്രമിക്കുക എന്ന് പറഞ്ഞത് അത്ര ഈസി അല്ല എന്ന് പറയുന്നുണ്ട്. അതാണ് നമുക്ക് ഈ ത്രിഗുണങ്ങൾ ഇപ്പൊ ഇതിൽ പറയുന്നുണ്ട്, ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബന്ധനാകാതെ. ആ ബന്ധനാകാതെ എന്ന് പറഞ്ഞ് നമ്മൾ ബന്ധസ്ഥരാണ്. ആയ അവസ്ഥയിൽ നിന്ന് നമ്മൾ പുറത്ത് കടക്കുമ്പോഴാണ് അതീന്ദ്രിയ ജ്ഞാനത്താൽ, അപ്പോഴാണ് അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് ലഭിക്കുക. അപ്പൊ അത് നമ്മൾ മനസ്സിൽ നമ്മള് കടക്കണ വഴി എന്ന് പറയുമ്പോ പറയാനൊക്കെ വളരെ എളുപ്പമാണ്, പക്ഷെ സത്യം ഇതാണ്. അപ്പൊ നമ്മൾ പറയില്ലേ IAS ഓഫീസർ നമുക്കറിയാം നല്ല പൊസിഷനാണ്, പക്ഷെ അതിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ട്, പക്ഷെ അത് സത്യമാണ്. അതേപോലെ തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളെ ബന്ധനാകാതെ അതീന്ദ്രിയ ജ്ഞാനത്തിൽ പൂർണ്ണമായി സ്ഥിതി ചെയ്യുന്ന കർമ്മങ്ങൾ ദിവ്യതയിൽ വിലയം പ്രാപിക്കുന്നു. അവിടെ എത്തുമ്പോ ആ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അവരുടെ കർമ്മങ്ങൾ എല്ലാതും എന്താണ് ആവുന്നത്, അത് അതീന്ദ്രിയ ലെവലിൽ തന്നെ ആയിരിക്കും എന്നാ പറയുന്നത്. അത് നമ്മൾ ചിന്തിക്കണ ലെവലിലുള്ളതായിരിക്കില്ല എന്നാണ് അത് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് ഇൻഡയറക്റ്റ് ആയിട്ട് എല്ലാതും പറഞ്ഞു വരുന്നത് ഇത് മാത്രമേ ഉള്ളൂ, ഇത് രണ്ടും രണ്ടാണ്. പൂർണ്ണമായ കൃഷ്ണബോധം ഉണ്ടാകുമ്പോൾ ഒരാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അതോടെ ത്രിഗുണങ്ങളിലെ മാലിന്യം നീങ്ങുന്നു. നമ്മൾ കൃഷ്ണബോധത്തിലേക്ക്, അതാണ് കൃഷ്ണബോധം. കാരണം ഇത് മാലിന്യങ്ങൾ നീക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, കൃഷ്ണബോധത്തിലേക്ക് നമ്മൾ പോവാം. അങ്ങനെ വരുമ്പോ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ ആ ത്രിഗുണങ്ങളിൽ നിന്നുള്ള ബന്ധനം നമുക്ക് മാറിക്കിട്ടും. നമ്മൾ അതിന് പറഞ്ഞു നാമം ജപിക്കുക, മറ്റുള്ള കാര്യങ്ങൾ കൂടുതൽ നമ്മൾ ഇൻട്രസ്റ്റ് എടുക്കണ്ട. നമ്മൾ വിരക്തിയല്ല നമ്മൾ ചെയ്യേണ്ടത്, ആസക്തിയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്ന കാരണം അതാണ്. ആസക്തി എന്തിനോട്, ഭഗവാനോട് ആസക്തി വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിൽ വിരക്തി വരും നമുക്ക്. അല്ലാണ്ട് വിരക്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ എന്നും ചായ കുടിക്കുന്ന വ്യക്തിയാണ്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. നാളെ തൊട്ട് ചായ കുടിക്കണ്ടെന്ന് പറഞ്ഞ് എനിക്ക് പറ്റില്ല, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഭഗവാന്റെ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതറിയാതെ തന്നെ അത് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കടക്കണ ലോകം വേറെയാണ്. അപ്പൊ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ അറിയാണ്ട് തന്നെ നമ്മളെ ഹൃദയം പരിശുദ്ധീകരിക്കും. അതാണ് ആ ഫസ്റ്റ് പോയിന്റ് പറഞ്ഞത്. കൃഷ്ണനുമായുള്ള ബന്ധത്തിലുള്ള തന്റെ മൂലസ്വരൂപം അറിയാൻ അയാൾ മുക്തനാവും. അപ്പൊ എന്താണ് തന്റെ മൂലസ്വരൂപം? ഇനി നമുക്കൊരു മൂലസ്വരൂപം, നമുക്കൊരു സ്വരൂപമുണ്ട്. ഇപ്പൊ നമ്മളെ സ്വരൂപം നമ്മൾ കാണുന്ന സ്വഭാവം അല്ല. നമ്മളെ സ്വരൂപം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമുക്ക് നമ്മുടേതായ രൂപം ഉണ്ടോ? എല്ലാവരും പറയുന്നുണ്ട് അല്ലേ, നമുക്ക് എങ്ങനെ രൂപമുണ്ട്? അതായത് നമ്മളൊരു 10 വർഷം ഉള്ള രൂപമാണ് ഇപ്പോഴത്തെ രൂപം അല്ല. 10 വർഷം കഴിഞ്ഞ് വേറൊരു രൂപമായിരിക്കും അല്ലേ. അപ്പൊ നമ്മുടെ രൂപം ഏതാ? പക്ഷെ അതെന്ന് പറഞ്ഞത് നമ്മുടെ മൂലസ്വരൂപം. ആ മൂലസ്വരൂപം നമുക്കുണ്ട്. അത് കൃഷ്ണന ബന്ധത്തുള്ള തന്റെ മൂലസ്വരൂപം അറിയുന്ന അയാൾക്ക് മുക്തനാകാം. ഞാൻ എന്താണെന്ന് അയാൾക്ക് വ്യക്തമാകും. അപ്പോഴാണ് നമുക്ക് ആ കൃഷ്ണബന്ധത്തിലൂടെ മാത്രമേ തന്റെ മൂലസ്വരൂപം എന്താണെന്ന് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത്. കൃഷ്ണബോധത്തിൽ നിന്ന് അയാളുടെ മനസ്സിനെ പിൻവലിക്കാൻ സാധ്യമല്ല. അപ്രകാരം അയാൾ ചെയ്യുന്നതെന്നും കൃഷ്ണന് വേണ്ടിയുള്ളതാണ്. അപ്പൊ എന്താണ്, അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഭഗവാനെ സന്തോഷിപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും പിന്മാറാൻ സാധ്യമല്ല. അതാണ് ഭഗവാനോട് ഒരു അറ്റാച്ച്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതാണ് നമ്മൾ ഭഗവാന്റെ ഒരു ടേസ്റ്റ്. ചിലപ്പോ കുറെ വർഷങ്ങൾക്ക് മുന്നേ, അതാണ് ഞാൻ പറയുന്നത്, അറ്റ്ലീസ്റ്റ് നമ്മൾ ഭഗവത് എല്ലാവരും വാങ്ങിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ വായിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉപകാരപ്പെടും. വളരെ ചെറുപ്പത്തിൽ ചെറിയ കുട്ടികളൊക്കെ അതിൽ നിന്ന് വായിച്ച് അവരെങ്കിലും
നമ്മൾ അതാണ് എല്ലാവരും ബുക്കെങ്കിലും വാങ്ങിച്ച് വീട്ടിൽ വെക്കാം. നമ്മൾ ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിലും ആരെങ്കിലും ഉപകാരപ്പെടും. എല്ലാവരും ബുക്ക് വാങ്ങിക്കണം. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് നമ്മളെ ജന്മജന്മാന്തരമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഈ ജന്മത്തിൽ കിട്ടിയില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടിയിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കണക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ അതിന് പിൻവലിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്ര അട്രാക്റ്റീവ് ആണ് ഭഗവാൻ. കൃഷ്ണ എന്ന് പറയുമ്പോൾ തന്നെ ആ വേർഡിന്റെ അർത്ഥം തന്നെ നമുക്കറിയാം, ആകർഷണമാണ്. പരംപുരുഷനെ കൃഷ്ണനെ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് യജ്ഞങ്ങൾ. അതുകൊണ്ട് അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം അതിനു വേണ്ടിയിട്ടുള്ളതായിരിക്കും. കാരണം യജ്ഞങ്ങൾ കാരണം വേദങ്ങൾ എല്ലാതും പറഞ്ഞു വരുന്നതാണ് അൾട്ടിമേറ്റ് എന്താണ്, നമ്മളെന്നാൽ വേദസൂത്രങ്ങളും എല്ലാതും ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ, മന്ത്രങ്ങൾ എല്ലാതും ശ്രദ്ധിച്ചാൽ അറിയാം എന്താണ് ഭഗവാനെ സ്തുതിക്കുന്നതാണ് ശരിക്കും എല്ലാതും, വേറൊന്നുമില്ല. അപ്പൊ ആ സ്തുതിഗീതങ്ങൾ അതിന് യജ്ഞങ്ങൾ എല്ലാതും എന്തിനു വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്. അതെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. യജ്ഞങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളും അതീന്ദ്രിതത്തിൽ ലയിക്കുന്നതിൽ അയാളുടെ ഭൗതിക ബലങ്ങളിൽ കഷ്ടപ്പെടുന്നില്ല. അപ്പൊ യജ്ഞങ്ങൾ എന്തിനാണ് ശരിക്കും, അതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് കർമ്മബലങ്ങളോ ഭൗതിക പ്രകൃതിയോ ഇതൊന്നും നമുക്ക് ബന്ധസ്ഥരാവില്ല. ഇതൊന്നും പതുക്കിയ ശരിക്കും ഇതാണ് അതീന്ദ്രിയ ജ്ഞാനാണിത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവസ്ഥ പെട്ടെന്ന് നമുക്ക് ലഭിക്കില്ല നമ്മൾക്ക് ഇത്, പക്ഷെ ഇത് സത്യമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത് നമ്മൾ. അടുത്ത ശ്ലോകം. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിർ ബ്രഹ്മാത്മോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗദ്ദിവ്യം ബ്രഹ്മകർമ്മ സമാധിനാം. കൃഷ്ണബോധത്തിൽ മുഴുകിയ ഒരാൾ അധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായി ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അങ്ങനെയുള്ള യജ്ഞത്തിൽ ഹവിസും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ്. അടുത്ത ശ്ലോകം പറയുന്നത് കൃഷ്ണാവബോധത്തിൽ മുഴുകിയ ഒരാൾ അധ്യാത്മിക പ്രവർത്തനങ്ങൾ സ്വയം സമർപ്പണം ചെയ്തുകൊണ്ട് നിശ്ചയമായി ആത്മീയ ലോകത്തിൽ എത്തിച്ചേരും. അപ്പൊ സമർപ്പണ മനോഭാവമാണ് അതിൽ പറയുന്നത്. അങ്ങനെ സമർപ്പണ മനോഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ അപ്പോഴും മനസ്സിലായി ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ചില സമർപ്പണ മനോഭാവങ്ങൾ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണം, അല്ലാതെ നമ്മൾ എത്തില്ല. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യുന്ന ഹവിസ് യജ്ഞാഗ്നിയും രണ്ടും ആത്മീയമായിട്ട് മാറും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിലും അത് ദ്രവ്യമാണെങ്കിലും അത് ആത്മീയമായിട്ട് മാറും. അതിന് നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ച് നമ്മളെ ശരീരം എന്താണ് ബേസിക്കായിട്ട് അല്ലെ, ശരീരം പഞ്ചഭൂതം. വേറെ രീതി പറഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് ആറ്റമായി മാറിയല്ലേ, വളരെ ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാതും ഒന്നായിട്ട് വരുന്ന ഒരവസ്ഥ അല്ലെ, അതായത് ദ്രവ്യത്തിനൊന്നുമില്ല. പക്ഷെ നമ്മൾ എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒന്നുമില്ല. രണ്ടും ഇൻഡയറക്റ്റ് ആയിട്ട് നോക്കി കഴിഞ്ഞാൽ സയൻസ് പരമായിട്ട് നോക്കി കഴിഞ്ഞാലും രണ്ടും ഒന്നാ. അതാണ് രണ്ടും ആത്മീയ സ്വഭാവം ഉള്ളതാണെന്ന് പറഞ്ഞത്. രണ്ടും ഒന്നാവുന്ന ഒരു അവസ്ഥ ആണ് അത് പറയുന്നത്. ഭൗതിക, പിന്നെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോ ഭൗതിക മാലിന്യങ്ങളിൽപ്പെട്ട ബദ്ധജീവാത്മാവിനെ ഭൗതികമായ ചുറ്റുപാടിൽ നിന്ന് പുറത്തു വന്നേ തീരൂ. ബദ്ധജീവാത്മാവിന് ഈ ഭൗതിക അന്തരീക്ഷം വിട്ടുമാറുന്ന പ്രക്രിയയാണ് കൃഷ്ണാവബോധം. നമ്മൾ എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധം പരിശീലിക്കുന്നത്, എന്തിനെ പറ്റിയാണ്, അത് എന്തിനാണ് നമ്മൾ ഇത് എന്തിനൊക്കെ ഇത് ചെയ്യണത്, എന്തിനാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? ഞാൻ അങ്ങോട്ട് ചോദിക്കാം, നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്? ഭക്തി ഭക്തി ഉണ്ടാവാൻ വേണ്ടി. ഭക്തി ഉണ്ടോ? ഭക്തി ഉണ്ടായിട്ട് എന്ത് വേണം, എന്ത് ചെയ്യും? ഭക്തി ഭഗവാനിലേക്ക് അടുക്കുക. ഭഗവാനിലേക്ക് അടുത്തിട്ട് എന്ത് ചെയ്യും? മുക്തി കിട്ടിയിട്ട് എന്ത് ചെയ്യും? നമുക്ക് നമ്മളെ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് നമ്മളെ ആചാര്യന്മാര് ശരിക്കും ഉപനിഷത്ത് എന്താണ്, ഗുരു ശിഷ്യനുള്ള സംവാദമാണ് അല്ലെ. ഗുരുവിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചാണ് കറക്റ്റ് നമ്മളെ പാല് തൈര് കടയണ പോലെ ക്രീം എടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി? പറഞ്ഞു തരണം പ്രഭുജി. അല്ല, ഞാൻ പറയണ്, കാരണം ബേസിക് ആയിട്ട് എന്താണ്, ഭഗവാനെ അടുക്ക തന്നെയാണ്. കാരണം എല്ലാവർക്കും വേണ്ടത് എന്താണ്, ഭഗവാനെ പറ്റി പറയുമ്പോ ഫസ്റ്റ് എന്താ പറയുന്നത്, നമ്മള് ഭഗവാന്റെ രൂപം കാണുമ്പോ നമുക്ക് എന്താ വരുന്നത്? ഭക്തി തോന്നും. ഭക്തി തോന്നും. അല്ല, ആ രൂപത്തിനുള്ള വേറെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഭക്തി തോന്നും, ഇഷ്ടം തോന്നും. ഇഷ്ടം തോന്നും. ഉണ്ടാവും. അതില് സച്ചിദാനന്ദ വിഗ്രഹ എന്നല്ല പറഞ്ഞത് ഭഗവാനെ പറ്റി പറയുമ്പോ, സച്ചിദാനന്ദ വിഗ്രഹ അല്ലെ. എപ്പോഴും ഏത് സമയവും ഇന്ന് കിട്ടുന്ന സന്തോഷമല്ല നാളെ, എന്നും സന്തോഷിച്ചിരിക്കുക ഏത് സമയം. ആ സന്തോഷമാണ് എല്ലാവർക്കും വേണ്ടത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? സന്തോഷമാണ് അല്ലെ.
അത് ഇന്ന് കിട്ടിയാൽ പോരെ, നാളെയും കിട്ടണം, ഏത് സമയത്തും കിട്ടണം. അത് കിട്ടുന്നത് ഭഗവാനിൽ നിന്നാണ്. അതാണ് അത് കിട്ടണമെങ്കിൽ എന്താ പറയുന്നത്, ബദ്ധജീവാത്മാവി ഭൗതിക അന്തരീക്ഷത്തിൽ നിന്ന് വിട്ടുമാറാനുള്ള പ്രക്രിയയാണ് കൃഷ്ണാവബോധം. അത് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ലഭിക്കില്ല. അത് അതീന്ന് മാറിക്കഴിഞ്ഞാൽ മാത്രമേ കൃഷ്ണാവബോധം അല്ലെങ്കിൽ പരമാനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ആ പ്രക്രിയയാണ്, നമുക്ക് ആ പ്രാക്ടീസ് ആണ് കൃഷ്ണാവബോധം. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടാം, അതായത് സ്ഥിരമായിട്ടുള്ള പരമാനന്ദത്തിലേക്ക് നമ്മൾ എങ്ങനെ കടക്കുക, ആ മാർഗമാണ് കൃഷ്ണാവബോധം. ക്ഷീരോത്മങ്ങളുടെ അമിത ഉപയോഗത്തിൽ കുടൽരോഗം ബാധിച്ച ഒരാൾക്ക് പാലിൽ നിന്ന് മറ്റൊരു ഉൽപ്പന്നം തൈര് ഔഷധമായി തീരുന്നു. അത് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മളെ ഭൗതിക ലോകത്തിൽ വന്ന് നമുക്ക് ശരീരം കിട്ടി, ശരീരം കൊണ്ട് തന്നെയാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്, അല്ലെ? ശരീരം ഉള്ളത് കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുന്നു പറയില്ല, നമ്മൾ ബുദ്ധിമുട്ടുന്നത്. ഈ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെ മാത്രമേ നമുക്ക് എവിടേക്ക് കടക്കാൻ പറ്റുള്ളൂ, ആത്മീയലോകത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത് തൈര് തന്നെ, പാലിന്റെ മറ്റൊരു രൂപം തൈര് തന്നെ ഔഷധമാകുന്നു പറഞ്ഞു. അപ്പൊ ഈ ശരീരം വളരെയധികം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. ഈ ശരീരം ഉപയോഗിച്ചിട്ട് നമ്മൾ അത്ര ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ, ആചാര്യന്മാർ ലെവലിൽ എത്തിക്കഴിഞ്ഞാല് അവര് കുളിക്കുകയില്ല, അതൊന്നും അവർക്ക് അത് പ്രശ്നമില്ല. അവർ ആ റേഞ്ച് എത്തിക്കഴിഞ്ഞ് അവർക്ക് അത് ആ ലെവലിൽ എത്തണം. അതേവരെ നമ്മൾ ഈ ശരീരം ഉപയോഗിച്ചിട്ട് തന്നെയാണ്. അതാണ് പാലിന്റെ മറ്റൊരു ഉൽപ്പന്നമായ തൈര് ഔഷധമാവും എന്ന് പറയുന്നത്. ഭൗതിയിൽ മുഴുകിയ ബദ്ധാത്മാവിന് ഒരാത്മാവിന് കൃഷ്ണാബോധം പ്രത്യക്ഷ ഔഷധം. ഇത് കുറെ പോയിന്റ്സുകളുണ്ട്, ജസ്റ്റ് ഞാൻ സ്പീഡിൽ പറഞ്ഞു പോവാം. ഭൗതിക പദാർത്ഥം എന്ന് പറയപ്പെടുന്ന പരമസത്യത്തിനെ വിനിയോഗിക്കണം, അതിന് അധ്യാത്മഭാവം വീണ്ടും കിട്ടുന്നു. അപ്പൊ നമ്മളെ ഭൗതിക പദാർത്ഥം എന്ന് ഇൻക്ലൂഡിങ് നമ്മളെ ശരീരം, അല്ലെ? ഈ ശരീരം നമ്മൾ എന്തിനാണ് ഉപയോഗിക്കേണ്ടത്? അത് ഭഗവാനായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരവും ആത്മീയമായിട്ട് മാറുന്നു. അതിന്റെ പരിപൂർണ അവസ്ഥയിലേക്ക് അത് എത്തണത് ആത്മീയമായിട്ട് അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കൃഷ്ണബോധം കൊണ്ട് ഈ മറ ഉടനെ നീക്കാം. അപ്രകാരം കൃഷ്ണബോധത്തിന് അർപ്പിക്കപ്പെട്ടവയും ഈ നിവേദ്യത്തിൽ ഭോക്തവും ഉപഭോഗ പ്രക്രിയയും നിവേദകനും ബലവും എല്ലാം ചേർന്നത് ബ്രഹ്മൻ അഥവാ നിരപേക്ഷ തത്വം, ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഇതല്ലാതെ ഒന്നിച്ചുള്ളതാണ്. പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമുള്ളൂ. അതാണ് അല്ലാതെ ഒന്നായി മാറും എന്ന് പറയുന്നത്. ആ മറ ഒരു ഇൻഡയറക്റ്റ് മറയാണ്. അത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇതെല്ലാതും ഒന്നാണ്. അത് ഞാൻ പറഞ്ഞ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ, നമ്മൾ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് നമ്മൾ ചിന്തിച്ച് നമ്മൾ വെറും ആറ്റങ്ങളാ, അല്ലേ? ഈ ഡെസ്ക്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതെല്ലാതെ ഒന്നായി മാറുന്നു, അല്ലെ? അതാണ് പറഞ്ഞത് നിവേദകനും ബലവും. അതിൽ നിന്ന് കിട്ടുന്ന എന്ത് ബലമാണെങ്കിലായിക്കോട്ടെ, പിന്നെ ഭോക്താവും, ഇതെല്ലാതും ബ്രഹ്മം അഥവാ നിരപേക്ഷ തത്വമായി മാറുന്നു. അതാ പറയുന്നത്. ഭൗതിക പദാർത്ഥം എന്ന് പറയപ്പെടുന്ന പരമസത്യത്തിൽ നിന്നായി വിനിയോഗിക്കുമ്പോൾ അതിന് അധ്യാത്മഭാവം വീണ്ടും കിട്ടുന്നു. അതിപ്പോ പറഞ്ഞു നമ്മള്. അധ്യാത്മ നിലയിൽ യജ്ഞകർത്താവും യജ്ഞദ്രവ്യവും അതിന്റെ ഭുക്തിയും യജ്ഞത്തിന്റെ യജമാനനും യജ്ഞബലവുമെല്ലാം നിരപേക്ഷ തത്വത്തിൽ പരമബ്രഹ്മത്തിൽ ഏകഭാവം കൈക്കൊള്ളുന്നു. ഇതാണ് കൃഷ്ണബോധത്തിന്റെ രീതി, ഏകഭാവം. അത് യജമാനവും യജ്ഞബലവുമെല്ലാം കാരണം ഞാൻ പറഞ്ഞില്ലേ, എല്ലാതും ഒന്നായി മാറുന്ന ഒരവസ്ഥ. അതാണ് കൃഷ്ണബോധത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണോ, നമ്മ ദ്രവ്യം അതും അതേപോലെ തന്നെ ഞാനും അത് ഒന്നായിട്ട് മാറുന്ന ഒരവസ്ഥ. അതാണ് ഇതില് പറഞ്ഞു. അങ്ങനെയുള്ള യജ്ഞത്തിന്റെ ഹവിസ്സും യജ്ഞാഗ്നിയും രണ്ടും ആത്മീയ സ്വഭാവമുള്ളവയാണ് എന്ന് പറഞ്ഞു വരുന്നത്. ഇത് കുറച്ച് ഇതാണ്, അതും അത്ര നാലാമത്തെ ഇത് അധ്യായം ഇങ്ങനത്തെ രീതിയിൽ കുറച്ച് ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യും നമുക്ക്. പിന്നുള്ള അധ്യായങ്ങൾ അത്ര ബുദ്ധിമുട്ടില്ല. കുറെ പ്രാവശ്യം വായിക്കുമ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുള്ളത്. 25ാമത്തെ ശ്ലോകം. ദൈവമേവാപേരെ യജ്ഞം യോഗിനാം പരിഭാസതേ ബ്രഹ്മജ്ഞവരേ യജ്ഞം യജ്ഞേനവോ ജുഹദീം. ചില യോഗികൾ വിവിധ യജ്ഞങ്ങളാൽ ദേവന്മാരെ യഥാവിധി ആരാധിക്കുന്നു. മറ്റു ചിലർ പരമബ്രഹ്മ തേജസ്സിൽ യജ്ഞങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ പല രീതിയിലുള്ള യജ്ഞങ്ങളെ പറ്റിയാണ് വീണ്ടും പറഞ്ഞു വരുന്നത്.
ദേവന്മാർക്കുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന മറ്റു ചിലരുണ്ട്. കൂടാതെ ഭഗവാന്റെ അവ്യക്തിഗത ഭാവത്തെ പരബ്രഹ്മത്തെ യജ്ഞങ്ങൾ കൊണ്ട് ഉപാസിക്കുന്നവരുണ്ട്. അങ്ങനെ പല വിഭാഗങ്ങളെ പലതരത്തിലുള്ള യജ്ഞങ്ങളുണ്ട്. യജ്ഞങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ രീതി നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ മതി, പൂജ ചെയ്യണത്. അപ്പൊ യജ്ഞങ്ങൾ, അപ്പൊ എന്താണ്, ദേവന്മാർക്ക് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളുണ്ട്. അതുപോലെ തന്നെ ഭഗവാന് അവ്യക്തിഗത ഭാവത്തെ, ഭഗവാന് രൂപമില്ല എന്നുള്ള രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ, അങ്ങനെ പല വിഭാഗങ്ങളും പല രീതിയിലുള്ള യജ്ഞങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മൾ വിശ്വാസങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ, പലതരത്തിലുള്ള പല വിശ്വാസങ്ങളുണ്ട്. ഇതല്ലാതെ ലാസ്റ്റ് എത്തിച്ചേരുന്ന ഭഗവാനിലേക്കാണ്. പക്ഷെ എന്നാലും നമ്മളെ ചോയ്സാണ് നമുക്ക് ഏത് ഭാഗത്തിലേക്കും കടക്കാം എന്നുള്ളത്. അതാണ് അത് പറഞ്ഞത്. വിഷ്ണു ഭഗവാനെ പ്രീണിപ്പിക്കാനുള്ളവയാണ് യജ്ഞങ്ങൾ. പൂജ എന്ന് പറഞ്ഞത് തന്നെ അൾട്ടിമേറ്റ് എല്ലാതും ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. കൃഷ്ണബോധത്തിലുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിൽ മുഴുകിയിരിക്കുന്ന ഒരാളെ മഹായോഗി എന്നോ ജ്ഞാനവര്യനെന്നോ വിളിക്കാം. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുമ്പോൾ ആ വ്യക്തിനെയാണ് ശരിക്കും മഹായോഗി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ജ്ഞാനിവരെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. എന്താണ്, അൾട്ടിമേറ്റ് കൃഷ്ണബോധത്തിലേക്ക് കടക്കണം, അല്ലെങ്കിൽ ഒരു പരിശുദ്ധ ഭക്തനെന്നോ നമുക്ക് വിളിക്കാം. കൃഷ്ണബോധമുള്ളവർ തങ്ങളുടെ സർവ്വ ഭൗതിക സമ്പത്തും ഭഗവത് പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. മറ്റു ചിലർ ക്ഷണികമായ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ഇന്ദ്രൻ, സൂര്യൻ മുതലായ ദേവന്മാരെ സ്വന്തം ഭൗതിക സ്വത്തുക്കളായി യജ്ഞിക്കുന്നു. ഇവിടെ തിരിച്ചണം. കൃഷ്ണബോധമുള്ളവർ തങ്ങളുടെ സർവ്വ ഭൗതിക സ്വത്തും ഭൗതിക പ്രീതിക്ക് വേണ്ടി അർപ്പിക്കുന്നു. കാരണം നമ്മളെല്ലാതും ഭഗവാന് വേണ്ടി അർപ്പിക്കുകയാണ് കൃഷ്ണബോധം എന്ന് പറയുന്നത്. നമ്മളെ തന്നെ അർപ്പിക്കുകയാണ്. ദേവന്മാരെ സൈഡിലോ, ദേവന്മാരേക്ക് അവരോട് നമ്മൾ ചോദിച്ച് ഇങ്ങോട്ട് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് സ്വന്തം ഭൗതിക സ്വത്തുക്കൾ യജ്ഞിക്കുന്നു. അവ്യക്തിഗതവാദികൾ സ്വന്തം വ്യക്തിഭാവത്തെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കുന്ന യജ്ഞമാണ് അനുഷ്ഠിക്കുന്നത്. പിന്നെ അവ്യക്തിഗതവാദി രണ്ട് തരം പറഞ്ഞു, വ്യക്തിഗതവാദികൾ, അവ്യക്തിഗതവാദികൾ. വ്യക്തിഗതവാദികൾ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു രൂപമുണ്ട്, ആ രൂപത്തെ പൂജിക്കുന്നവർ, അവരാണ് വ്യക്തിഗതവാദികൾ. നമുക്ക് വേണമെങ്കിൽ വൈഷ്ണവർ എന്ന് പറയാം. നമ്മളെ രീതിയിൽ പറയുമ്പോൾ അങ്ങനെയാണ് നമ്മളെ വിശ്വാസം. നമ്മളെ ആചാര്യ പരമ്പ ഭഗവാൻ ഒരു രൂപമുണ്ട്, ആ രൂപത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ചില ആചാര്യന്മാർ, ചില സെക്ഷൻസ് അവര് ചിന്തിക്കുന്നത് ആ ഒരു രൂപത്തെ അല്ല, ആ രൂപമില്ല. കാരണം എല്ലാവരും ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അവരുടെ ചിന്താഗതി നമ്മളൊരൊറ്റ ഷോർട്ട് കട്ട് ചോദിക്കുമ്പോ ശരിയാണെന്ന് തോന്നും. എല്ലാവരും ഭഗവാൻ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഭഗവാൻ എങ്ങനെ രൂപം ഉണ്ടാവാം? ഒരു ചോദ്യങ്ങളോട് അങ്ങോട്ട് ചോദിക്കണേ. ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയാണല്ലോ, അപ്പൊ ഭഗവാൻ എങ്ങനെ രൂപമുണ്ട്? അതാണ് ശരിക്കും അവര് വിശ്വസിക്കുന്ന ഭഗവാന് രൂപമേ ഇല്ല, അവ്യക്തിഗത രൂപം, ഭഗവാന്റെ രൂപമില്ല. അപ്പൊ രണ്ടു തരം വിശ്വാസങ്ങളുണ്ട്. ഭഗവാന്റെ മാത്രം കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ ഒന്ന് ഭഗവാന് രൂപമുണ്ട്, ആ രൂപത്തെ ആരാധിക്കുന്നവർ. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഭഗവാന് രൂപമില്ല, ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത് കാരണം കൊണ്ട് ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവർ. അവര് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവര് മരണശേഷം അപ്പൊ അവർക്ക് രൂപമില്ലല്ലോ. അപ്പൊ ഭഗവാന് രൂപമില്ലെങ്കിൽ പിന്നെ അവർക്ക് രൂപമില്ല. അപ്പൊ അവരെന്താണ്, അവരെ രൂപം, അവർക്ക് രൂപമില്ലാത്ത അവസ്ഥ, അവർക്ക് ഇനി രൂപത്തിന്റെ ആവശ്യമില്ല. അതെന്ന് പറഞ്ഞത് ആ വ്യക്തിഭാവത്തെ. അപ്പൊ എന്റെ ഒരു വ്യക്തി ഉണ്ട്, ആ വ്യക്തിഭാവം എനിക്കില്ല, അതുകൊണ്ട് കഴിയാണ്, അത് ഞാൻ ആ ഭഗവാനിൽ ലയിപ്പിക്കുന്നു. അവ്യക്തിവാദികൾ സ്വന്തം വ്യക്തിഭാവത്തെ ബ്രഹ്മത്തിൽ ലയിപ്പിക്കുന്ന യജ്ഞമാണ് അനുഷ്ഠിക്കുന്നത്. കാരണം നമ്മൾ അടുത്തത് എനിക്ക് ജനന മരണങ്ങളില്ല, ഞാൻ ഭഗവാനിൽ ലയിക്കുകയാണ്, എനിക്കും വ്യക്തിഗത ഇല്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ലായിരുന്നു. ചോദ്യം എന്തായിരുന്നു? ചോദ്യം ചോദിച്ചത് അവ്യക്തിഗതവാദികൾ, അതായത് ഭഗവാന് രൂപം ഇല്ല എന്ന് വിശ്വസിക്കുന്നവർ പറയുന്നത് ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയാണല്ലോ, അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് രൂപം ഉണ്ടാകുക? രൂപമില്ലാത്തതിനെ നമുക്ക് ആരാധിക്കാൻ ബുദ്ധിമുട്ടായത് കാരണം നമ്മൾ ഒരു രൂപം സങ്കല്പിച്ചിട്ട് അതിനെ ആരാധിക്കുന്നു. ഓക്കെ, വേറെ ആരെങ്കിലും? എല്ലാവരും വീഡിയോ ഓഫ് ആണല്ല. ഹരേഷ്ണ, വീഡിയോ ഓൺ ചെയ്യണം. ഹരേഷ്ണ, വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവര് വീഡിയോ ഓൺ ചെയ്യണം. അതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു വെച്ചാല് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കില്ല ക്ലാസ്സിൽ, അത് കാരണം കൊണ്ടാണ്. അല്ലെ ഞാൻ അങ്ങോട്ട് വീഡിയോ ഓഫ് ചെയ്തവരോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും.
ഇത്രേ ഉള്ളൂ. അപ്പൊ എനിക്കറിയില്ല ക്ലാസ്സിൽ എന്നാ ഉണ്ടോന്ന്, അല്ലെങ്കിൽ ഓഫ് ചെയ്തിരിക്കും. നമ്മളങ്ങനെയല്ലേ പിറകിരിക്കുന്ന കുട്ടികളോട് ആദ്യം ക്വസ്റ്റ്യൻ ചോദിക്കാം അല്ലേ ഹരേഷ്ണ? പ്രഭുജി ചോദിക്കണം. നല്ലതാണ്, ഉറക്കത്തിന്ന് പെട്ടെന്ന് ഉണരും. അത് തന്നെ അവർക്ക് ഇത് ഇടക്കിട്ട് ഇങ്ങനെ ഞാൻ കണ്ടിന്യൂസ് എടുക്കുന്ന പകരം കുറച്ച് ബ്രേക്ക് തരണം, അല്ലെങ്കിൽ ശരിയാവില്ല. കൃഷ്ണ ഞാൻ പറയുന്ന ഞാൻ ക്ലാസ് എടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ. ഓക്കെ. ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് വളരെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നന്നായി മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഞങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ പക്ഷേ തോന്നുന്നു. ഓർമ്മയിലേക്ക് അങ്ങോട്ട് പെട്ടെന്ന് പരീക്ഷ സമയത്തൊന്നും ഓർമ്മയിലേക്ക് വരില്ല. അതുള്ള ഒരു പ്രശ്നമുള്ളൂ. നമ്മ ലാസ്റ്റ് ഭഗവാന്റെ അടുത്ത് ഒരു പരീക്ഷണം ഉണ്ട്, അത് മാത്രം ഓർമ്മ ഉണ്ടായാൽ മതി, ബാക്കി ഓർമ്മയില്ലെങ്കിലും കുഴപ്പമില്ല. ബാക്കിയെല്ലാം പറയുന്നത് മനസ്സിലാവണുണ്ട്. നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ഭഗവാന്റെ ഓർമ്മകളൊക്കെ വരും. പക്ഷെ ക്ലാസ്സില് പരീക്ഷ സമയത്ത് ഒന്നും ഓർമ്മ വരില്ല. അത് കുഴപ്പമില്ല. ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി. വേറെ കാര്യം ഇതൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയാണ്, അതിന് മാത്രമേ ഉള്ളൂ. അൾട്ടിമേറ്റ് എല്ലാതും പറഞ്ഞു വന്നിട്ട് സതതം കീർത്തി എന്തോമോ യഥഞ്ചസ്ഥ ദൃഢവൃദ്ധ എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ദൃഢവിശ്വാസത്തോടുകൂടി. ഇതിന് അൾട്ടിമേറ്റ് എല്ലാത്തിലും പറഞ്ഞു വരുന്ന പോയിന്റ്. ആ ഒരു മൈൻഡ് സെറ്റ് നമ്മളിലേക്ക് കൊണ്ടുവന്നാൽ മതി. അങ്ങനെ ചെയ്യുന്നുണ്ട് പ്രഭുജി എല്ലാ സമയത്തും. എപ്പോഴും ആ ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇത് ഇത്രയും നമ്മളോട് പറഞ്ഞു തരുന്നത്. പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു തരണം. നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, കുറേ ശ്ലോകങ്ങള് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് അത് സ്ട്രെസ് ചെയ്യണാണ്. നമ്മൾ സത്യം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. സത്യം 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 അല്ലേ നമ്മൾ പറയുള്ളൂ. അവർക്ക് ചെറിയ ശ്ലോകങ്ങൾ പറയുന്നു. കുറേ ശ്ലോകങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് ആവർത്തിക്കുന്നതിന്റെ കാര്യം അതും ഭഗവാൻ വളരെ ശ്രദ്ധിച്ചാ പറയണം. ആദ്യം പറഞ്ഞത് ശ്രദ്ധിച്ചാലറിയാം പല കാര്യങ്ങളിലും. അതായത് സ്വല്പം അഭ്യസ്യത്രായതോ മഹത്വോ ഭയാന്ന് പറഞ്ഞു. കുറച്ച് ചെറുതായിട്ടെങ്കിലും ചെയ്യാനാണ് പറയുന്നത്. ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ അങ്ങനെ പറഞ്ഞു, കുറച്ചെങ്കിലും. പിന്നെ കുറെ എത്തുമ്പോ ഭഗവാൻ പറയും കുറച്ചൊന്നും ചെയ്താൽ പോരാ. ലാസ്റ്റ് എത്തുമ്പോഴാണ് സതതം കീർത്തി എന്തോമെന്നൊക്കെ പറയുന്നത്. എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പൊ നമുക്കറിയാം, ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ മോനെ ഇത്രയും പഠിച്ചാൽ മതി എന്ന് പറയും അല്ലേ. അപ്പൊ വളരെ ഹാപ്പി ആയിരിക്കും. അത്രയും പഠിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. കുറച്ച് കഴിയുമ്പോൾ പറയും ഇതും കൂടെ ഒന്ന് പഠിച്ചോളാൻ പറയും അല്ലേ. ഇത് തന്നെയാണ് ഭഗവാൻ നമ്മളെ കൊണ്ട് പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് കഴിയുമ്പോഴോ എല്ലാതും കഴിയുമ്പോൾ എല്ലാതും വിടാനാണ് പറയുന്നത്. ആദ്യം ധർമ്മം ചെയ്യാൻ പറയണ ഭഗവാൻ, ലാസ്റ്റ് ധർമ്മം വിടാനാണ് പറയുന്നത്. അപ്പൊ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അത് നമ്മൾ ക്ലാസ് ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് പറഞ്ഞു. ഭഗവത പഠിക്കുമ്പോഴും ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു വരുന്നതിന്റെ കാരണം അതാണ്. അപ്പൊ ഞാൻ ചോദ്യത്തിന്റെ ആൻസർ എനിക്ക് കിട്ടില്ല. അവ്യക്തിഗതവാദികളും ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നത് ഭഗവാൻ എല്ലാവർക്കും നിറഞ്ഞു നിൽക്കാണല്ലോ. അപ്പൊ ഭഗവാൻ എങ്ങനെ രൂപം ഉണ്ടാകും? ശരി. ശരിയല്ല? എല്ലാവർക്കും ഭഗവാനെ കാണുമ്പോ നമുക്ക് വേറെ ഒന്നും നമ്മള് തന്നെ ഭഗവാന്റെ രൂപം അല്ല, അവര് പറയണെന്ന് വെച്ചാൽ ഭഗവാനെ ഞങ്ങൾ ആരാധിക്കും, ഭഗവാനെ രൂപത്തിൽ ആരാധിക്കും. നമുക്ക് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാണല്ല നമ്മള് ചിന്താഗതിയിൽ വരാം അല്ലെ. ഓടക്കുള്ളിൽ ഊതിയിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത് അല്ലെ. അവര് പറഞ്ഞ അങ്ങനെ രൂപമില്ല. കാരണം അങ്ങനെ രൂപം ഉണ്ടാകുക എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അങ്ങനെ എങ്ങനെ രൂപം ഉണ്ടാകുക? ബ്രഹ്മം അല്ലെ. ബ്രഹ്മ അവര് നിൽക്കുന്നത്. ഓരോരുത്തരും അവരവരുടേതായ രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. സ്നേഹത്തോടെ പ്രേമത്തോടെ മകനായിട്ട് അങ്ങനെ ഓരോരോ രീതിയിൽ ഓരോരുത്തര്. ഓക്കെ, നമ്മുടെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഉണ്ട് എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. പലരിലും പെട്ടായിട്ടും കാണും. ഞാൻ ചോദിക്കാമാണ്, ആരാ ലീല മാതാജി? ലീല എം.കെ. മാതാജി ഉണ്ടാ? ലീല മാതാജി ക്ലാസ് കേൾക്കുന്നുണ്ടാ? ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വരാം. സിമ്പിൾ ആയിട്ട് പറയുമ്പോഴേ ഇത്രേ ഉള്ളൂ. നമ്മൾ സിമ്പിൾ ലോജിക്ക് എടുത്താൽ മതി. ഭഗവാൻ എവിടെയും നിറഞ്ഞു നിൽക്കാൻ ഭഗവാന് കഴിവുണ്ടെങ്കിൽ ഭഗവാന് രൂപം ഉണ്ടാക്കാനും ഭഗവാന് പ്രശ്നമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ് അല്ലേ. എനിക്കല്ലാതെ സൃഷ്ടിക്കാൻ കഴിയണമെങ്കിൽ പിന്നെ ആ ഒരു കൺസെപ്റ്റ് മാത്രം എടുത്താൽ മതി. അപ്പൊ ശരിക്കും പറഞ്ഞ വ്യക്തിഗത പറയണത് ഭഗവാന് രൂപമുണ്ട്. അതിന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചെങ്കിൽ
ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കാനുള്ള കഴിവ് ഭഗവാൻ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കാനുള്ള കഴിവ് ഉണ്ടെങ്കിൽ ഭഗവാൻ ഒരു രൂപമുണ്ട്. ആ ഒരു പോയിന്റ് ആണ്. അപ്പൊ അവ്യക്തിഗതവാദികളുടെ ചിന്താഗതി എന്ന് പറയുന്നത് നമ്മൾ അത്തരം ഇത് നമ്മൾ പറഞ്ഞു വരുന്നത് ഇതൊക്കെ ആ ഹയർ ലെവലിലുള്ള സ്പിരിച്വൽ ലെവലിലുള്ള ആചാര്യന്മാര് തമ്മിലുള്ള സംസാരങ്ങളാണ്. നമ്മൾ അത്രയൊന്നും നമുക്ക് പോണ്ട. നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്ന കാര്യം പക്ഷെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ അത് പറയുന്നത് മാത്രമുള്ളത് നമ്മൾ അറിയാൻ വേണ്ടി അവര് തമ്മിലുള്ള ഡിസ്കഷൻസ് ആണ്. നമ്മളെ സംബന്ധിച്ച് ഇത്ര ആവശ്യം. പക്ഷെ ഇതിങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ട്. വ്യക്തിഗതവാദികളുണ്ട്, അവ്യക്തിഗതവാദികളുണ്ട്. വ്യക്തിഗതവാദികളാണ് നമ്മളെ ആചാര്യന്മാര് അല്ലെങ്കിൽ വൈഷ്ണവര് എന്ന് പറഞ്ഞിട്ട് വ്യക്തിഗതവാദികളാണ്. അവരെന്താ ചെയ്യുന്നത്? ഭഗവാന് ഒരു രൂപമുണ്ട്. ഭഗവാന് രൂപമുണ്ടായാലേ നമുക്ക് ഭഗവാനെ ആരാധിക്കാൻ കഴിയും. അല്ലെങ്കിൽ നമുക്ക് ആരാധിക്കാൻ കഴിയില്ല. നമുക്കൊരു രൂപമില്ലാത്തവനെ നമുക്ക് എങ്ങനെയാണ് പായസം കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഡ്രസ് ഇടിച്ചു കൊടുക്കുക? നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയുക. ഒരു രൂപമുണ്ടെങ്കിലേ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ, അല്ലെ? അങ്ങനെയാണ് ആ കൺസെപ്റ്റ് വരുന്നത്. അത് നമ്മൾ വിടാം. അപ്പൊ ഇത് പറഞ്ഞ അവരെ ചിന്താഗതി അനുസരിച്ച് അവര് പറയുന്നത് ഞങ്ങൾക്ക് ആ ഒരു രൂപമില്ല, ഞങ്ങൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ രൂപമില്ല, ആ ബ്രഹ്മത്തില് ഞങ്ങൾ ലയിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആ പോയിന്റ് പറഞ്ഞത്. പിന്നെ സർവേശ്വരൻ നിയോഗിച്ച ശക്തരായ ജീവസത്തകളാണ് ദേവന്മാർ. ഈ പ്രപഞ്ചത്തിന്റെ ചൂട്, വെളിച്ചം, വെള്ളം മുതലായ വിതരണം ചെയ്ത് പാലിക്കുന്നതാണ് അവരുടെ കർത്തവ്യം. ദേവന്മാരുടെ ഡ്യൂട്ടീസ് പറയുന്നു. ദേവന്മാരെന്താണ്? ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ നിയോഗിച്ചിട്ടുള്ള ജീവസത്തകൾ നമ്മളെ പോലെ തന്നെയുള്ള വ്യക്തികളാണ്. പക്ഷെ അവരെന്താണ്? കുറെ പ്യൂരിഫൈഡ് ആയിരിക്കും, അല്ലെ? നമ്മളേലും വളരെയധികം പരിശുദ്ധരായിരിക്കും അവര്. അപ്പൊ അവർക്ക് അവരുടേതായ ഡ്യൂട്ടീസ് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. പരമസത്യത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അറിയാൻ തത്വജ്ഞാനപരമായ ഊഹാഭോഗങ്ങൾ ഏർപ്പെട്ട് സമയം പാഴാക്കണാണ് ചിലർ. അത് ചില വ്യക്തികൾ അവരെന്താ ചെയ്യുന്നത്? ജനറൽ ആയിട്ടുള്ളത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പറയില്ല, പഞ്ചഭൂതം എന്ന് പറഞ്ഞു, വായു, ആകാശം എന്നൊക്കെ പറയും. ഇതെന്താണ്? വായു എന്താണ്? ആത്മീയ ലെവലിൽ തന്നെ ചിന്തിക്കും. എന്നിട്ട് അതിനെ പറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അവരെന്താണ്? അവരെ വെറും സമയം പാഴാക്കലാണ്. ഇത് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ ഓരോ പോയിന്റ് ഡിസ്കസ് ചെയ്ത് പഠിച്ചിട്ട് ഇത് എന്ത് ചെയ്യണം? അതെന്നാ പറഞ്ഞ സമയം പാഴാക്കലാണ്. സത്യം നമുക്കറിയാം. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഡൽഹി പോകണം. ഓക്കെ, ഒരു വ്യക്തി നമ്മളോട് പറഞ്ഞു ഡയറക്റ്റ് ഇപ്പൊ എറണാകുളത്തേക്ക് പോവാം, അവിടുന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റിൽ കയറി പോവാം, അല്ലെങ്കിൽ ട്രെയിനിൽ കയറി പോവാം. കഴിഞ്ഞു. ആ വ്യക്തി പോയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇല്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ 10 പേരോട് ചോദിക്കും. അത് കഴിഞ്ഞിട്ട് അതിന്റെ മാപ്പ്, ഗൂഗിൾ മാപ്പ് എടുക്കും. പിന്നെ ഞാൻ പല ഡിസ്കഷൻസ് നടക്കും, കുറെ ബുക്ക് റെഫർ ചെയ്യും. എന്നിട്ട് ഞാൻ പതുക്കെ പോയിട്ട് എനിക്ക് മനസ്സിലാവും. എന്റെ കൺസെപ്റ്റ് ഞാൻ ആദ്യം ഇവിടെ പോകും, ഇവിടെ പറയും ആദ്യം തമിഴ്നാട്ടിൽ പോകും, എന്നിട്ട് അവിടുന്ന് വേറെ ട്രെയിനിൽ പോകും, എന്നിട്ട് വേറെ ഇങ്ങനെ ചിന്തിക്കാം. അതെന്ന് പറഞ്ഞാൽ സമയം പാഴാക്കലാണ്. സത്യം ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, സത്യം ആൾറെഡി ഉണ്ട്. പിന്നെ ഒരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞ് ആ സത്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം. അങ്ങനത്തെ അത് അക്സെപ്റ്റ് ചെയ്യാത്ത കൂട്ടുകാരെയാണ് പറഞ്ഞത് അവര് സമയം പാഴാക്കുന്നു പറയുന്നത്. അർജുനനല്ല ഭൗതിക സമ്പത്തും സർവവും തന്നെയും കൃഷ്ണന് വേണ്ടി സമർപ്പിക്കുന്നു. ഉത്തമ യോഗിയാണ് അദ്ദേഹം. അതേസമയം സ്വവ്യക്തിത്വം നഷ്ടപ്പെടുന്നുമില്ല. അപ്പൊ സമർപ്പണഭാവം ഇല്ലാത്തത്, നമുക്ക് ഒരു വ്യക്തി നമ്മളോട് ഒരു കാര്യം പറഞ്ഞ ആ വ്യക്തിനെ നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അവിടെ എത്തൂല. അപ്പൊ ആ വിശ്വാസം നമ്മൾ പറയില്ല, ആചാര്യ പരമ്പരയാണെങ്കിൽ ഭഗവാനിലുള്ള ആ വിശ്വാസം, ഭഗവാൻ പറഞ്ഞത് സത്യമാണ് എന്നുള്ള വിശ്വാസം ഇല്ലാത്തിടത്തോളം കാലം നമ്മൾ എത്തൂല. അതാണ് ഇവർക്ക് പറ്റിപ്പോണത്. ഈ ഊഹാപോഹക്കാര് അവരന്വേഷിക്കണം, ഭഗവാൻ ഉണ്ടോ, ഭഗവാൻ ആ രൂപമുണ്ടോ, അല്ലെങ്കിൽ ബ്രഹ്മമാണോ, ബ്രഹ്മത്തിൽ എങ്ങനെയായിരിക്കും, ലോകമുണ്ടോ, ഇതിനെ പറ്റിയുള്ള ഊഹാപോഹങ്ങളിൽ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ പോവരുതേ എന്ന് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാണ്. ഓക്കെ, ഞാനിന്ന് കുറച്ച് സ്ലോ ആയിപ്പോയി. ഞാൻ ഇനി കുറച്ച് ഇതിൽ സ്പീഡിൽ എടുക്കാം. 2-3 ശ്ലോകം. ശ്രോതാദീനിന്ദ്രിയാണിന്നെ സംയജ്ഞേഷു ജുഹതി ശബ്ദാദീൻ വിഷയാനിന്ന ഇന്ദ്രിയജ്ഞേഷു ജുഹതി. ചിലർ കറകടഞ്ഞ ബ്രഹ്മചാരി ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. മറ്റു ചിലർ ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. ജസ്റ്റ് ഞാനത് റിപ്പീറ്റ് അതേ ഇതിൽ പറയണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പല രീതിയിലല്ലേ. ചിലര് പറഞ്ഞില്ലേ, ചില ദേവന്മാരെ ആരാധിക്കുന്നു. അതിനു മുന്നേ പറഞ്ഞു
എല്ലാ ഹവിസും ഇതെല്ലാം ഒരുപോലെ ആക്കുന്നു. പിന്നെ ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ശ്രവണ ഇന്ദ്രിയ പ്രക്രിയകളെല്ലാതും മുഴുവനും ഭഗവാനിൽ അർപ്പിക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്കത് ചെയ്യാം എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് അൾട്ടിമേറ്റ് പല വഴിയിൽ കൂടി ഭഗവാനിൽ എത്തണം. അടുത്തത് സർവേന്ദ്രിയേണി കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയന്ന യോഗജ്ഞ ജുഹതി ജ്ഞാനദീപദേ. ആത്മസാക്ഷാത്കാരം നേടുന്ന താല്പര്യമായ മറ്റു ചിലർ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും നിയന്ത്രണത്തിലൂടെ എല്ലാം ഇന്ദ്രിയ പ്രവർത്തനങ്ങളെയും പ്രാണപ്രവർത്തനങ്ങളെയും നിയന്ത്രിതമായ മനസ്സാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. പിന്നെ അടുത്ത ആത്മസാക്ഷ്യം നേടുന്ന താല്പര്യം മറ്റു ചിലർ അങ്ങനെ പല രീതിയിൽ അവരെന്താണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, അങ്ങനെ പല രീതിയിൽ. അപ്പൊ നമുക്ക് വിരക്തിയിലൂടെയും ഭഗവാനെ നമുക്ക് നേടാൻ പറ്റും. ആസക്തിയിലൂടെ മാത്രമല്ല, ആസക്തി ഈസി ആണെന്ന് മാത്രം, വിരക്തിയിലൂടെയും അൾട്ടിമേറ്റ് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റും. ആസക്തിയിൽ കൂടെ എന്ന് പറയുമ്പോൾ ഭഗവാനിൽ ആസക്തി വരുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് വിരക്തി വരാണ് ചെയ്യുന്നത്. അല്ല വിരക്തി മാത്രം ചെയ്തെടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇവിടെ അങ്ങനെ സംഭവിക്കുന്നതാണ്. അതാണ് മനസ്സിന്റെ നിയന്ത്രണത്തിലൂടെയും അങ്ങനെ നമുക്ക് എന്താണ് ആത്മീയ ജ്ഞാനത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും എന്നാ പറയുന്നത്. അടുത്ത ദ്രവ്യയജ്ഞോ സ്തപോ യജ്ഞോ യോഗയജ്ഞസ്തഭാവരേ സ്വാദയജ്ഞേന യജ്ഞസ്താ സംസ്ഥിതാവൃതാം. സ്വയം പ്രതിജ്ഞാബദ്ധരായി ചിലർ തങ്ങളുടേതെല്ലാം ത്യജിച്ച് ബോധദീപ്തരാകുന്നു. മറ്റു ചിലർ കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചും അഷ്ടാംഗ പരിശീലനത്താലും അതീന്ദ്രമായ ജ്ഞാന പുരോഗതിക്കാനുള്ള വേദജ്ഞാനത്താലും ഈ അവസ്ഥ കൈവരിക്കുന്നു. അത് പലരും പല രീതിയിൽ ചെയ്യുന്നു. ചിലരെന്താണ് സ്വയം പ്രതിജ്ഞ, ഞാൻ ചിലർക്ക് തങ്ങളുടെല്ലാം ത്യജിച്ച് എല്ലാതും വിരക്തി, എല്ലാതും വേണ്ടാന്ന് വെച്ചിട്ട് പോകും ചിലർ. അപ്പൊ ഒരു ടൈപ്പായി. അടുത്ത ടൈപ്പ് എന്താ പറയുന്നത് കഠിനമായ തപശ്ചര്യ. വളരെ അതിന് നമ്മൾ പല ആചാര്യ പല പരമ്പരകൾ നമുക്കറിയാം അല്ലെ. ഈ വൈഷ്ണവ പരമ്പര എല്ലാതും പല പരമ്പരകളുണ്ട്. അപ്പൊ അതിൽ തന്നെ വൈഷ്ണവരിൽ തന്നെ പല പരമ്പരകളുണ്ട്. അപ്പൊ പലരും അവരെന്താണ് ചില കഠിനമായ തപശ്ചര്യകളാണ് ചെയ്യുന്നത്. നമ്മള് വൈഷ്ണവര് അങ്ങനത്തെ കഠിനമായ തപശ്ചര്യകൾ ചെയ്യുന്നില്ല. അപ്പൊ കഠിനമായ തപശ്ചര്യ ചെയ്തിട്ട് എടുക്കുന്നവരുണ്ട്, അഷ്ടാംഗ യോഗ പരിശീലനം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പിന്നെന്താണ് വേദജ്ഞായം, അതായത് വേദത്തിനെ പഠിക്കുക, വേദത്തിനുള്ളിൽ എന്താ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് അങ്ങനെ ആ അവസ്ഥ കൈവരിക്കാൻ പറ്റും. അങ്ങനെ പല രീതിയിലും പല മാർഗങ്ങളുണ്ട്. ഏത് മാർഗത്തിലൂടെയും ഭഗവാനെ കണക്ട് ചെയ്യാൻ പറ്റും. ചിലത് ടഫാണ്, ചിലത് കുറച്ചും കൂടെ ടഫാണ്, ചിലത് വളരെ ടഫാണ്, ചിലത് വളരെ ഈസിയാണ്. അത് പലരുടെ ചോയ്സ് ആണ്. ശരിക്കും സത്യം പറഞ്ഞാൽ എല്ലാതും നമ്മുടെ ചോയ്സ് ആണ്. ഭഗവാൻ പറയുന്നുണ്ട് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കടക്കാൻ പറ്റും. അടുത്ത ശ്ലോകത്തിൽ നിന്ന് വായിക്കാം നമുക്ക്. അപാനാജുഹതി പ്രാണം പ്രാണപമാനം തഥാ പരേ പ്രാണപാനാഗതിരുദ്ധ പ്രാണയാമപരായണ അപരാനിയതാഹാര പ്രാണം പ്രാണേഷു ജുഹതി. ശ്വാസചലനത്തെ ഉച്ചാവസ്ഥയും ഉച്ചാസ്ഥലത്തെ ശ്വാസത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്വാസനിരോധനം ചെയ്ത് സമാധിയിൽ വർത്തിക്കാൻ താല്പര്യമുള്ളവർ മറ്റു ചിലരുണ്ട്. ഇപ്രകാരം അവർ ശ്വാസത്തെ പൂർണ്ണമായി നിർത്തി അവസാനം സമാധിസ്ഥരാകുന്നു. മറ്റു ചിലർ ആഹാര നിരോധനത്താൽ ഉച്ചാവസ്ഥ അതിൽ നിന്നും ഹോമിക്കുന്നു. പിന്നെ ആ അഷ്ടാംഗ യോഗത്തെ പറ്റിയാണ് പറയുന്നത്. അത് പല രീതിയിലും നമുക്ക് ചെയ്തെടുക്കാം എന്നാ പറയുന്നത്. അങ്ങനെ ചെയ്ത് അൾട്ടിമേറ്റ് നമുക്ക് ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്കൊക്കെ കടക്കാൻ പറ്റും. നമുക്കറിയാം പലരതും യോഗയിൽ തന്നെ പല സെക്ഷൻ ഉണ്ട്. അപ്പൊ അതിൽ തന്നെ ഇപ്പൊ ഇതിൽ പറയുന്നത് മെയിനായിട്ടും പറഞ്ഞു വരുന്നത് ജസ്റ്റ് അതൊന്ന് പറയാം ഞാൻ. ഹഠയോഗത്തിൽ വരുന്നതാണ്. ഹഠയോഗം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഹഠയോഗത്തിൽ വരുന്നതാണ്. ആരംഭത്തിൽ ഹഠയോഗ പദ്ധതി പ്രകാരം വ്യത്യസ്ത ആസനങ്ങൾ വ്യത്യസ്ത ആസനങ്ങളൊക്കെ ശീലിക്കേണ്ടി വരും ഹഠയോഗത്തിൽ. അതിന് ശരീരത്തിലുള്ള വായുവിനൊക്കെ നമ്മൾ നിയന്ത്രിക്കേണ്ടി വരും. അങ്ങനെ ആ വായുവിനെ നിയന്ത്രിച്ചിട്ടാണ് നമ്മള് പ്രാണനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകണത്. അങ്ങനെ പ്രാണനെ കൊണ്ടുപോയിട്ടാണ് പിന്നെ അടുത്ത ഓരോ ലെവലിലേക്കൊക്കെ ഉയർത്തണം താഴ്ത്തണം ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ടും നമുക്ക് എന്താണ് ഈ അതീന്ദ്ര അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. അതിനകത്ത് 3-4 ശ്ലോകം ഒരേപോലത്തുള്ള ശ്ലോകങ്ങൾ, അത് കുറച്ച് സ്കിപ്പ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മള് ഭയങ്കര സ്ലോ ആയി പോകും.
കാരണം ഈ സ്ലൈഡ് ബേസിക് ആയിട്ട് ഭക്തി ശാസ്ത്രി എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സിലേക്കുള്ളതാണ് ശരിക്കും. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ലൈഡ്സുകളാണ്. അപ്പൊ കുറേ ടൈം എടുക്കും. അത് നിങ്ങൾ 3rd ലെവൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ 4th ലെവലും കഴിഞ്ഞിട്ട് 5th ലെവൽ വരുമ്പോഴാണ് ശരിക്കും ഈ സ്ലൈഡ്. അപ്പൊ ഇതിന് ഞാൻ ചില കണ്ടൻസുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഹരേ കൃഷ്ണ, ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ. അതായത് രൂപം ഇല്ലാത്ത എല്ലാ സ്ഥലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ, അതായത് ഭഗവാന് വേണമെങ്കിൽ രൂപം ഉണ്ടാക്കാം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ? അതെ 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 അതെ. അല്ലപ്പോ അത് ഭഗവാൻ അത്രയും പവർ ഉണ്ടല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ നമ്മള് ഗോവർദ്ധനഗിരി ഉയർത്തത് ഭഗവാനാണ്. നമുക്ക് ഉയർത്താൻ പറ്റില്ലല്ലോ, മനസ്സിലായില്ലേ? ഒരു ഗോവർദ്ധനഗിരി ഉയർത്തി. അപ്പൊ ഭഗവാൻ എന്തും ചെയ്യാൻ കഴിയും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഭഗവാൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദ്യത്തിന് അവിടെ ചോദ്യത്തിനില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മളെ കൺസെപ്റ്റ് അല്ല, നമ്മ ചിന്തിക്കുന്ന രീതിയല്ല ഭഗവാന്റെ ചിന്താഗതി. അചിന്ത്യം, നമ്മളെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ കാര്യങ്ങൾ. പക്ഷെ അതിനൊരു ഉത്തരം ശരിക്കും അങ്ങോട്ട് എങ്ങനെ ഇപ്പൊ ഒരാൾ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പറയേണ്ടതെന്നുള്ളതാണ്. ഇപ്പൊ പ്രഭുജി ചോദിച്ചപ്പോ തന്നെ നമുക്ക് തിരിച്ചു പറയാൻ അതിന് ഒരു ഉത്തരവില്ല. അതിന് പറഞ്ഞ ആ ഉത്തരം നമ്മൾ അതിന് പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. അപ്പൊ ഭഗവാന് എല്ലാ ബ്രഹ്മത്തിലും നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തിക്ക് രൂപം ഉണ്ടാക്കാനും കഴിയും അല്ലേ? രൂപമുണ്ട് എന്നല്ലേ അർത്ഥം? രൂപമുണ്ട് അതിന് പറഞ്ഞു. രൂപമുണ്ട്. ആ രൂപം ഉള്ളത് കാരണം അതിന് പറഞ്ഞത് നമ്മള് അത് പറയുന്നുണ്ട്. ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മ ഫസ്റ്റ് പഠിക്കുമ്പോ തന്നെ പറയുന്നുണ്ടല്ലോ, ഏത് സാക്ഷാത്കാരാണ് ഫസ്റ്റ് പഠിക്കണം നമ്മള്? ബ്രഹ്മസാക്ഷാത്കാരം അല്ലേ? പിന്നെ പരമാത്മാ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ ഇവര് ഈ തലത്തിൽ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഇവര് കാണുന്നത് എല്ലാതും ബ്രഹ്മമയത്തിലാണ് കാണുന്നത്. പക്ഷെ അതിനേലും ഉയർന്ന ലെവലിലുള്ളവർക്ക് പരമാത്മാവ് സാക്ഷാത്കാരും ഭഗവാൻ സാക്ഷാത്കാരും കണ്ടു കഴിഞ്ഞവര്. അപ്പൊ അവർക്കറിയാം ഭഗവാൻ ഉണ്ട്. പക്ഷെ ഇത് ഇവർക്ക് മനസ്സിലാവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയെങ്കിലും ചെറിയൊരു നമ്മൾ പറയില്ലേ, ചെറിയൊരു ബേസിക് കൺസെപ്റ്റ് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയെങ്കിലും ചിന്തിക്കുക. എന്താ പറയുന്നത്, ഭഗവാൻ ഇത് ചെയ്യാൻ കഴിയുമെങ്കിൽ അതും ചെയ്യാൻ കഴിയും. അത് നമ്മുടെ നമുക്ക് അറിവില്ലായ്മ കാരണം കൊണ്ടാണ് നമ്മൾ ആ ലെവലിൽ നിൽക്കുന്നത്. ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറയാം, നമ്മുടെ മൊബൈൽ നമുക്ക് ഉപയോഗിക്കാൻ അറിയാം അല്ലേ? ഈ മൊബൈൽ കൊണ്ടുപോയിട്ട് നമ്മള് ട്രൈബൽസിന്റെ അല്ലെങ്കിൽ ഒന്നും അറിയാത്തവരോട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതെന്താണ്, അവര് കല്ലെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം എന്ന് പറയുള്ളൂ അല്ലെ? അതായത് അവർക്കറിയില്ല, അവര് ശരിയാണ്, അത്രേ ഉള്ളൂ. ആ സബ്ജക്റ്റ് നമ്മളൊരു മൊബൈല് അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിന്റെ ഉള്ളിൽ പല കാര്യങ്ങളും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഈ സാധനം ഇത് അറിവില്ലാത്തവർക്ക് അവർക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാല്, കാട്ടുജാതിക്കാർക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തിനു ഉപയോഗിക്കുക മൊബൈൽ എടുത്തിട്ട്? അവരുപയോഗിച്ചിട്ട് വേറെ കാര്യത്തിനാ ഉപയോഗിക്കുക. അതിനും ഉപയോഗിക്കുക. അത് സത്യല്ലേ? അതിനും ഉപയോഗിക്കാം. അപ്പൊ അത് പറയാൻ പറ്റുമോ? അതാണ് കാര്യം. അപ്പൊ തുടക്കത്തിലുള്ള ഭക്തന്മാര്, അതായത് ഭഗവാൻ തുടക്ക ലെവലാണ് ബ്രഹ്മസാക്ഷാത്കാരം. ക്ലിയർ ആയില്ലേ? ഇപ്പൊ കാട്ടുജാതികളെ പറ്റി നോക്കിയാൽ അവർക്ക് അത്ര അറിവില്ല അല്ലെ? അറിവ് കൂടുന്തോറും അവർക്ക് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കൂടി വരുമ്പോ അവർക്ക് മനസ്സിലാവും. നമ്മളെ പോലെ തന്നെയാണ് അവര് അല്ലേ? അറിവില്ലായ്മയുടെ പ്രശ്നമുണ്ട്. ഇതേപോലെ തന്നെ അറിവില്ലായ്മനെ നമുക്ക് അവർക്കത് അറിയില്ലാത്ത കാരണം കൊണ്ട് അത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ഇങ്ങനെ വലിയ ടെക്നോളജി ഉണ്ടെന്ന്. കാരണം അവര് ആ ജനറേഷൻസ് മാറിയാൽ അവർക്ക് മനസ്സിലാവുള്ളൂ. ഇതേപോലെ തന്നെ ഭക്തിയിലും ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരണം. ശരി പ്രഭുജി. ക്ലിയർ ആയില്ലേ പ്രഭു? ശരി പ്രഭുജി. അപ്പൊ പ്രഭുജി, രൂപമില്ലാത്ത ഭഗവാന് സ്വയം രൂപം എടുക്കാൻ കഴിവുണ്ട് എന്നുള്ള ചുരുക്കി പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? അതായത് ശരിക്കും ഭഗവാന് രൂപമുണ്ട്. അത് നമുക്ക് മനസ്സിലാവാത്തത് നമ്മുടെ ലെവലിൽ അത് കാരണം ഉണ്ടാകും. മനസ്സിലായി? അത് രൂപമുണ്ടെന്ന് മനസ്സിലാക്കിയവരുണ്ട്. അവിടെ കുറച്ചും കൂടി വ്യക്തമായി പ്രഭുജി. അതായത് ഭഗവാന് രൂപമുണ്ട്, അതുവരെ നമുക്ക് അതിനെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾക്ക് രൂപമില്ല എന്ന് തോന്നുന്നതിന്റെ കാര്യം.
അല്ലെ? കറക്റ്റ് അതെ അല്ലേ? അതെ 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 കാരണം ഓക്കെ, മനസ്സിലായി. ഇപ്പൊ ഇപ്പൊ നമുക്കറിയാം. ക്ലിയർ ആയി. ഓക്കെ ഓക്കെ, വളരെ സന്തോഷം പ്രഭുജി. ഹരേഷ്, ഭൂമി ഹരേഷ്, പരന്നതാണ് അല്ലെ? നമ്മുടെ നാട്ടിൽ ഭൂമി പരന്നതാണ്. അറിവുള്ളവർക്ക് അറിയാം ഭൂമി ഉരുണ്ടതാണ്. ശരി ശരി ശരി. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വേറെ എന്തെങ്കിലും ഉണ്ടോ ക്വസ്റ്റ്യൻസ്? വളരെ സ്ലോ ആയിപ്പോയി. ഞാൻ നാളെ തൊട്ട് കുറച്ച് സ്പീഡിൽ പോവാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട് ഇതൊക്കെ. അപ്പൊ നിർത്തിക്കോട്ടെ. ശരി പ്രഭുജി. മനസ്സിലാവുന്നുണ്ട്, നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജി വേറെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നാണല്ല ഇല്ലേ? വേറെ ക്ലാസ്സിലുണ്ടായിരുന്നു, അതിൽ നിന്ന് മാതാജി എനിക്ക് ശബ്ദം ക്ലിയർ കേട്ടെന്ന് എനിക്ക് ആയിട്ടില്ല. തോന്നി. വേറെ ക്ലാസ്സിൽ മാതാജി ശബ്ദം കേട്ടിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ, ഇപ്പൊ കുറച്ചും കൂടി മനസ്സിലായി തുടങ്ങി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആദ്യം ഒന്നും മനസ്സിലാവണുണ്ടായിരുന്നില്ല. ഓക്കെ ഓക്കെ. എന്നുവെച്ചാ ഇനി ഒരു 2-3 ക്ലാസ്സും കൂടി കഴിഞ്ഞാലേ എനിക്ക് അതിനൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിക്കുന്നു. ഭഗവാനെ മനസ്സിലാക്കുന്ന 3 ക്ലാസ് ഒന്നും പോരാ. ഭഗവാൻ എത്ര ജന്മങ്ങള്, എത്ര ശിഷ്യന്മാർ, എത്ര ജന്മങ്ങളാണ് അതെ എടുക്കുന്നത്. അതെ എന്നിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല എന്നാ പറയുന്നത്. അതെ, ശരിയാ ശരിയാ. ഹരേഷ്, നമുക്ക് നിർത്താം. അപ്പൊ വേറെ ഒന്നില്ലെങ്കിലേ ശരി. കൃപാസന്ധ്യാവച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ ഗുരുവാദിക്ക് ജയ ഗുരുദേവ്ക്ക് ജയ. ഹരേഷ്, എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേഷ് ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേഷ് ഹരേ കൃഷ്ണ. പ്രണാമങ്ങൾ.